श्रीगुरुरादिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरुं वैष्णवांश श्रीरूपं सग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखानिधां हे कृष्ण करुणा सिंधु दीनबंधु जगत्पति गोपेश गोपिका कांता राधा कांता नमस्ते तप्तकांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं तत्तावतारं भक्ताख्यां नमामि भक्तशक्तिं नित्यानन्दमहन्नवमी सर्वानन्दकरं परं हरिनामप्रथं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यानाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधि नामिने नमस्ते सारस्वती देवी गौरवाणि प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशधारिणी जय श्रीकृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्णभक्ताय तद्भक्ताय नमः स्वप्रभुपाद जय गुरुराज की जय ताय गौर प्रेमानंदे हरे कृष्ण मदेग बंधु मत्संगिन मद्गुरु मन्महादना निष्ठारगमद्भाग्या मदानंदा नमस्तुते ग्रंथराय श्रीमद् भागवतम जय श्रीमद् भागवतम पंचमस्कंदम 24-ാം അധ്യായം ശ്ലോകം 11 വിലസ്വർഗങ്ങളുടെ ആ സൗന്ദര്യത്തെ കുറിച്ചിട്ടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. 10-ാമത്തെ ശ്ലോകത്തിൽ അതിലെ ഉദ്യാനത്തെ കുറിച്ചിട്ടും അതിലെ ചെടികളെ കുറിച്ചിട്ടൊക്കെ വിവരിക്കുകയുണ്ടായി. 11-ാമത്തെ ശ്ലോകം നോക്കാം. പിന്നെ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന്റെ ആവിർഭാവ തിഥിയാണ്, അവതാര ദിനമാണ്. ഉച്ചവരെ 12 മണി വരെ ഫാസ്റ്റിംഗ് ആണ്, പറ്റുന്നവരൊക്കെ എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഉയർന്ന വൈഷ്ണവനായിട്ടുള്ള ശ്രീല പ്രഭുപാദരുടെ പ്രിയപ്പെട്ട ശിഷ്യൻ ശ്രീല ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജിന്റെ തിരോഭാവ തിഥിയാണ്. ഈ തിഥിയിലാണ് ഭഗവാന്റെ നിത്യലീലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ളത്. ആ ഒരു വിശേഷപ്പെട്ട ദിവസം കൂടി തന്നെയാണ്. പിന്നെ വേറെ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിലുള്ള പുരുഷോത്തമ ദാസ് ഠാക്കൂർ എന്നുള്ള നിത്യാനന്ദ പ്രഭുവിന്റെ ആ ഒരു അനുയായിയുടെ ഡിസപ്പറൻസ് ഡേ കൂടിയാണ്. ഓക്കെ, ഹരേ കൃഷ്ണ. നമുക്ക് ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 24-ാം അധ്യായം ശ്ലോകം 11. മാതാജി സ്ക്രീനിൽ കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. കാണാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഭാവനാ ഭയമഹോരാത്രാദിഭിഃ കാലവിഭാഗൈരുപലിശ്യതേ യത്ര ഭാവനയ ഭയമഹോരാത്രാദിഭിഃ കാലവിഭാഗൈരുപലിശ്യതേ.
എല്ലാവർക്കും ഒരു പ്രാവശ്യം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗ്രഹാവാവന ഭയം മഹോരാത്രാദിഭി കാലവിഭാഗൈരുപലക്ഷ്യതി. യത്ര ഹാവാവന ഭയമഹോരാത്രാദിഭിഃ കാലവിഭാഗൈരുപലക്ഷ്യതി. ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളു. മാലതി ശ്യാമദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹാവാവന ഭയ മഹോരാത്രാദിഭി കാല വിഭാഗൈരുപലക്ഷ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യനാരായണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹവാവന ഭയമഹോരാത്രാദിഭിഃ കാലവിഭാഗൈ രൂപലക്ഷ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹാവാവന ഭയമഹോരാത്രാദിഭിഃ കാലവിഭാഗൈരുപലക്ഷ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹവാവന ഭയമഹോരാത്രാദിഭിഃ കാലവിഭാഗൈരുപലക്ഷ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹവാവന ഭയമഹോരാത്രാദിഭിഃ കാലവിഭാഗൈരുപലക്ഷ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു സിക്ക മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹാവാവന ഭയമഹോരാത്രാദിഭിഃ കാലവിഭൈകരൂപലക്ഷ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശിവസ്മതി മാതാജി. ഓം നമോ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹാവാവന ഭയം മഹോരാത്രിഭിഃ അമോരാത്രാദിഭിഃ കാലവിഭാഗൈരുപലക്ഷ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹാവാവന ഭയമഹോരാത്രാദിഭിഃ കാലവിഭാഗൈരുപലക്ഷ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹാവാവന ഭയമഹോരാത്രാദിഭിഃ കാലവിഭാഗൈരുപലക്ഷ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹാവാവന ഭയമഹോരാത്രാദിഭിഃ കാലവിഭാഗൈരുപലക്ഷ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹാവാവന ഭയമഹോരാത്രാദിഭിഃ കാലവിഭാഗൈരുപലക്ഷ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹാവാവന ഭയമഹോരാത്രാദിഭിഃ കാലവിഭാഗൈരുപലക്ഷ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി.
हरे कृष्ण अंबिका केशवी देवदास माता जी चलिए प्रभु। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। यत्र वावन भयमहोरात्रादिभिः कालविभागैरुपलक्ष्यते। हरे कृष्णा प्रभु जी। हरे कृष्ण। पद्मावती माता जी चलिए। हरे कृष्णा प्रभु जी। हरे कृष्ण। नमो भगवते वासुदेवाय। यत्र वावन भयमहोरात्रादिभिः कालविभागैरुपलक्ष्यते। हरे कृष्णा। हरे कृष्ण। ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാൻ നമുക്ക് ഇതിന്റെ പ്രവർത്തനം നോക്കാം. അധോലോക ഗ്രഹങ്ങളിൽ സൂര്യപ്രകാശം ഇല്ലാത്തതിനാൽ സമയം പകലുകളും രാത്രികളുമായി വിഭജിക്കപ്പെടുന്നില്ല. പരിണിത ഫലമായി കാലഘടകം ഉളവാക്കുന്ന ഭയത്തിന് അവിടെ അസ്തിത്വവുമില്ല. എന്താ പറയുന്നത്? അധോലോകങ്ങളിലുള്ളവർക്ക് ഭയമില്ല. രാത്രിയാവുമ്പോൾ ഇരുട്ട് അല്ലെ, അതാണ് ആൾക്കാരെ ഭയമുണ്ടാക്കുന്നത്. രാത്രിയിൽ അല്ലെ, പകല് ആർക്കും ഭയമില്ല. ഏകദേശം രാത്രിയിലാണ് കള്ളന്മാരും കൊള്ളക്കാരും മറ്റുള്ളവരും അല്ലെ. അപ്പോ അധോലോക ഗ്രഹങ്ങളിൽ രാത്രിയില്ല എന്ന് പറഞ്ഞു. സൂര്യന്റെ സാന്നിധ്യം അവിടെ ഇല്ല. അതുകൊണ്ട് എന്താണ് അവിടെ എങ്ങനെയാണ് വെളിച്ചം ലഭിക്കുന്നത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹി പ്രവര ശിരോമണയ സർവം തമഃ പ്രപാദന്തി. യത്ര ഹി പ്രവര ശിരോമണയ സർവം തമഃ പ്രപാദന്തി. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പറ്റും. വിജയേശ്വരി മാതാജി ചൊല്ലും. ഏറ്റവും അടിയിലാണ് പേജിന്റെ. പറ്റുന്നുണ്ടോ? കാണുന്നുണ്ടോ? ചൊല്ലാൻ പറ്റുമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കുറച്ച് കാണുന്നില്ല പ്രഭുജി, കുറച്ച് സ്ക്രീൻ. പേജിന്റെ ഏറ്റവും അടിയിലത്തെ. ഇപ്പൊ കാണാം അത് പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹി പ്രവരശിരോമണയ സർവം തമ പ്രപാദന്തേ. ഹരേ കൃഷ്ണ. ഹരേ. വസന്ത മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹി മഹാഹി പ്രവരശിരോമണയ സർവം തമഃ പ്രപാദന്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താനോ പ്രതി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹി മഹാഹി പ്രവരശിരോമണയ സർവം തമഃ പ്രപാദന്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹി പ്രവരശിരോമണയ സർവം തമഃ പ്രപാദന്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉഷാ നായർ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹി പ്രവരശിരോമണയ സർവം തമഃ പ്രപാദന്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മത്സലാഗോപാലൻ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹി പ്രവരശിരോമണയ സർവം തമഃ പ്രപാദന്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കോ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹി മഹാഹി പ്രവരശിരോമണയ സർവം തമ പ്രഭാതന്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹി മഹാഹി പ്രവരശിരോമണയ സർവം തമ പ്രഭാതന്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജയ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ഹി മഹാഹി പ്രവരശിരോമണയഃ സർവം സമപ്രബോധന്തെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. അവിടെ വസിക്കുന്ന മഹാസർപ്പങ്ങളുടെ ഫണങ്ങളിലെ രത്നങ്ങളുടെ ഉഗ്ര തേജസ് എല്ലാ ദിശകളിലെയും അന്ധകാരത്തെ തുരത്തിക്കളയുന്നു. അതോ സ്വർഗലോകങ്ങളിലെ അവിടെ സൂര്യന്റെ സാന്നിധ്യമില്ല അല്ലെ. അതുകൊണ്ട് അവിടെ വെളിച്ചം നൽകുന്നത് എന്താണ്? സൂര്യനെ പോലെ വെളിച്ചം നൽകുന്നത് മഹാസർപ്പങ്ങളുണ്ട് അവിടെ. അതിന്റെ ഫണങ്ങളിലുള്ള രത്നങ്ങളാണ്. അതിന്റെ ഉഗ്ര തേജസ് കൊണ്ടാണ് എല്ലായിടത്തും വെളിച്ചം ലഭിക്കുന്ന, എല്ലായിടത്തെയും അന്ധകാരത്തെ തുരത്തിക്കളയുന്നത്. ഇവിടെ സൂര്യൻ പകല് നമുക്ക് വെളിച്ചം, ചൂടും വെളിച്ചമൊക്കെ തരും അല്ലെ. രാത്രിയിൽ ഇല്ലാതെ അല്ലെ. അതുപ്രകാരം ഇവിടെ ഇരുട്ടുണ്ടാവുകയും ഭയം ഉണ്ടാവും അല്ലെ. അതാണ് നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. ആർക്കും, അവിടെയുള്ള ആർക്കും തന്നെ ഭയമില്ല, ആണ് അവിടെ അന്ധകാരമില്ല. 13ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നവ ഏതേഷു വസതാം ദിവ്യൗഷധി രസായനാന്നപാന സ്നാനാദിവിരാധയോ വ്യാധയോ വലീപലിതച രാധേശദേഹൈ വൈവർണ്യ ദൗർഗന്ധ്യസ്യേത ക്ലമക്ലാനീരിതി വയോ അവസ്ഥാശ ഭവന്തി. നവ ഏതേഷു വസതാം ദിവ്യൗഷധീരസായനാന്നപാന സ്നാനാദിഭി രാധയോ വ്യതയോ വലീപലിത ജരാദയശ്ച ദേഹൈ വൈവർണ്യ ദൗർഗന്ധ്യസ്യേത ക്ലമക്ലാനിരിതി വയോ അവസ്ഥാശ ഭവന്തി. ഈ ഗ്രഹങ്ങളിൽ അധിവസിക്കുന്നവർ അത്ഭുതകരമായ ഔഷധങ്ങളിൽ നിന്നുണ്ടാക്കുന്ന രസായനങ്ങൾ സേവിക്കുകയും അവയിൽ കുളിക്കുകയും ചെയ്യുന്നതിനാൽ അവർ എല്ലാ ഉത്കണ്ഠകളിൽ നിന്നും ശാരീരിക രോഗങ്ങളിൽ നിന്നും മുക്തരാണ്. അവരെ ജരാനരകളും ചുളിവുകളും ബാധിക്കില്ല. അവരുടെ ശരീരകാന്തി മങ്ങുകയോ അവരുടെ വിയർപ്പിന് ദുർഗന്ധമുണ്ടാവുകയോ അവർക്ക് വാർദ്ധക്യ സഹജമായ ക്ഷീണവും ഉന്മേഷരാഹിത്യവും അനുഭവപ്പെടുകയോ ഇല്ല. പതിനാലാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നഹി തേഷാം കല്യാണാനാം പ്രഭവതി കുദശന മൃത്യുവിർവിനാ ഭഗവത്തെ ച സച്ച ക്രാപദേശാത്. നഹി തേഷാം കല്യാണാനാം പ്രഭവതി കുദശന മൃത്യുർവിനാ ഭഗവത്തെ ച സച്ച ക്രാപദേശാത്. അവർ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സുദർശന ചക്രത്തിന്റെ തേജസ്സായ നിശ്ചിത സമയത്തുള്ള മൃത്യുവിനൊഴികെ മറ്റൊന്നിൽ നിന്നുള്ള മരണത്തെയും ഭയപ്പെടാതെ വളരെ
മംഗളകരമായി ജീവിക്കുന്നു. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഭൗതികാസ്ത്യത്തിന്റെ ദോഷമാണിത്. അതോ ലോക സ്വർഗങ്ങളിലെല്ലാം വളരെ ഭംഗിയായി ക്രമീകരിച്ചിരിക്കുന്നു. അവിടെ നല്ല വാസഗേഹങ്ങളുണ്ട്, പ്രസന്നമായ അന്തരീക്ഷമുണ്ട്, ശാരീരികമായ അസൗകര്യങ്ങളോ മാനസികമായ ഉത്കണ്ഠകളോ ഇല്ല. എങ്കിലും അവിടെ വസിക്കുന്നവർക്ക് അവരുടെ കർമ്മത്തിനനുസൃതമായി വീണ്ടും ജന്മമെടുക്കണം. മനസ്സിന് മാന്ദ്യം സംഭവിച്ച വ്യക്തികൾക്ക് ഭൗതിക സുഖങ്ങൾ ലക്ഷ്യമാക്കിയുള്ള ഈ ഭൗതിക സംസ്കാരത്തിന്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കാൻ കഴിയില്ല. ഒരുവന് ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി തന്റെ ജീവിതാവസ്ഥകൾ സുഖകരമാക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷെ എല്ലാ അനുകൂല അവസ്ഥകൾ ഉണ്ടായാലും അവന് യഥാസമയം മരണത്തെ അഭിമുഖീകരിച്ചേ തീരൂ. ആസുര സംസ്കാരത്തിന്റെ ആളുകൾ അവരുടെ ജീവിതാവസ്ഥകൾ സുഖകരമാക്കാൻ യത്നിക്കുന്നു. പക്ഷെ മരണത്തെ തടയാൻ അവർക്കാവില്ല. അവരുടെ ഭൗതിക സന്തോഷം എന്ന പ്രഹസനം അനശ്വരമാകാൻ സുദർശന ചക്രത്തിന്റെ സ്വാധീനം അനുവദിക്കില്ല. പ്രഭുപാദ് കീ ജയ്. 15ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മിൻ പ്രവിഷ്ടേ അസുരവധൂനാം പ്രായഃ പുംസവനാനി ഭയാദേവ സ്രവന്തി പതന്തി ച. യസ്മിൻ പ്രവിഷ്ടേ അസുരവധൂനാം പ്രായഃ പുംസവനാനി ഭയാദേവ പുംസവനാനി ഭയാദേവ സ്രവന്തി പതന്തി ച. സുദർശന ചക്രം ആ മേഖലകളിൽ പ്രവേശിക്കുമ്പോൾ അതിന്റെ ഉജ്ജ്വല തേജസ്സിനോടുള്ള ഭയം നിമിത്തം അസുരന്മാരുടെ പത്നിക്ക് ഗർഭചിത്രം സംഭവിക്കുന്നു. 16ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അദാതലേ മയാ പുത്രോ അസുരോ ബലോ നിവസതി യേന ഇഹ സൃഷ്ടഷണ്ണവതിർമായ കശനാദ്യപിമായാ വിനോദാരയന്തി. യസ്യ ജാജൃംഭമാണസ്യ മുഖദസ്ത്രയ സ്ത്രീഗണ ഉദപത്യന്ത സൗരിണ്യകാമിന്യ പുംശല്യ ഇതി യാ വൈ വിലായനം. പ്രവിഷ്ടം പുരുഷം രസേന ആടകാക്യേന സാധയിത്വാ സ്വവിലാസവലോകാനുരാഗസ്മിത സല്ലാഭോ ബഹുഹനാദിഭിഃ. സൗര്യം കില രമയന്തി യസ്മിന്നുപയുക്തേ പുരുഷ ഈശ്വരോഹം സിദ്ധോഹം മിഥ്യായുധ മഹാഗജ ബലമാത്മനം അഭിമന്യമാന കദത്തേ മദാന്ത ഇവ. അദാതലേ മയാ പുത്രോ അസുരോ ബലോ നിവസതി യേന ഇഹ സൃഷ്ടഷണ്ണവതിർമായ കശന്യാദിവിമായ വിനോദാരയന്തി. യസ്യ ജാജൃംഭമാണസ്യ മുഖസ്ത്രയ സ്ത്രീഗണ ഉദപത്യന്ത സൗരിണ്യകാമിന്യ പുംശല്യ ഇതി യാ വൈ വിലായനം. പ്രവിഷ്ടം പുരുഷം രസേന ഹാടകാക്യേന സാധയിത്വാ സ്വവിലാസാവലോകനാനുരാഗസ്മിത സല്ലാഭോ ബഹുഹനാദിഭിഃ. സൗര്യം കില രമയന്തി യസ്മിന്നുപയുക്തേ പുരുഷ ഈശ്വരോഹം സിദ്ധോഹമിത്യയുധ മഹാഗജബലമത്മന മഭിമാന്യമാന കന്ദതേ മദാന്ത ഇവ. എന്റെ പ്രിയപ്പെട്ട രാജാവേ, ഇനി അതലം മുതലുള്ള അധോലോക ഗ്രഹങ്ങളെ കുറിച്ചിട്ട് ഞാൻ വിവരിക്കാം. അതലത്തിൽ മയദാനവന്റെ പുത്രനായ ബലനുണ്ട്. അവൻ 96 നിഗൂഢ ശക്തികൾ സൃഷ്ടിച്ചു. ഇന്നും യോഗികളെന്നും സ്വാമിമാരെന്നും പറയപ്പെടുന്നവർ ജനങ്ങളെ വഞ്ചിക്കുവാൻ ഈ നിഗൂഢ ശക്തി മുതലെടുക്കാറുണ്ട്. ബലൻ വെറുതെ കൂട്ടുവായിട്ടിട്ട് സൗരിണി, കാമിനി, പുംശലി എന്നിങ്ങനെ 3 തരത്തിലുള്ള സ്ത്രീകളെ സൃഷ്ടിച്ചു. സൗരിണികൾ അവരുടെ വിഭാഗത്തിൽപ്പെട്ട പുരുഷന്മാരെ തന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടപ്പെടും. കാമിനികൾ ഏത് വിഭാഗത്തിൽപ്പെട്ട പുരുഷനെയും വിവാഹം കഴിക്കുമ്പോൾ പുംശലികൾ ഒന്നിനു പിറകെ ഒന്നായി ഭർത്താക്കന്മാരെ മാറുന്നു.
ഒരു പുരുഷൻ അദലത്തിൽ പ്രവേശിച്ചാൽ ഈ സ്ത്രീകൾ അവനെ പിടികൂടുകയും ഹാഡക എന്ന ഔഷധത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച മദ്യം കഴിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഈ മദ്യം അവന്റെ ലൈംഗിക ഉത്തേജനത്തിന് കാരണമാവുകയും അത് ആ സ്ത്രീ പ്രയോജനപ്പെടുത്തി ആസ്വദിക്കുകയും ചെയ്യും. അതിലൊരുവൾ അവനെ ആകർഷകമായ കടാക്ഷങ്ങളാലും പ്രിയമുള്ള വാക്കുകളാലും പുഞ്ചിരിയാലും സ്നേഹത്താലും പിന്നെ ആലിംഗനത്താലും വശീകരിക്കും. ഈ രീതിയിൽ അവൾ തന്റെ പൂർണ്ണമായ ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അവനെ പ്രേരിപ്പിക്കും. മദ്യലഹരിയിൽ ലൈംഗികോത്തേജനം വർദ്ധിക്കുന്നതോടെ അവൻ തനിക്ക് 1000 ആനകളുടെ ശക്തി ഉണ്ടെന്ന് സ്വയം കരുതുന്നു. തീർച്ചയായും വ്യാമോഹവും മദ്യലഹരിയിലുമുള്ള വിദ്യാഹങ്കാരവും നിമിത്തം അവൻ ആസന്നമായ മൃത്യുവിനെ അവഗണിച്ച് താൻ ദൈവമാണെന്ന് വിചാരിക്കുന്നു. 17ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തതോവതസ്താദ്വിതലേ ഹരോ ഭഗവാൻ ഹാടകേശ്വര സ്വപാർഷദ ഭൂതഗണാവൃത പ്രജാപതി സ്വർഗാപോഭ്യബൃഹണായ ഭവോ ഭവാന്യാ സഹ മിഥുനീഭൂത ആസ്തേ യത പ്രവൃത്താ സരിത്പ്രവാരാ പ്രവരാ ഹാടകീ നാമ ഭവയോർവീര്യേണ യത്ര ചിത്രഭാനുർമാദനീശന സമിദ്യമാന ഓജസാ പിബതി തന്നിഷ്ട്യൂതം ആടകാഖ്യം സുവർണം ഭൂഷേണാന സുരേന്ദ്രാവരയേഷു പുരുഷ സഹ പുരുഷീർധാരയന്തി തതോ അധസ്താദ്വിതലേ ഹരോ ഭഗവാൻ ആടകേശ്വര സപാർഷദഭൂതഗണാവൃത പ്രജാപതി സർഗോപബൃംഹണായ ഭവോ ഭവാന്യ സഹ മിഥുനീഭൂതാസ്തേ യതഃ പ്രവൃത്താ സരിത്പ്രവരാ ഹാടകീ നാമ ഭവയോർവീര്യേണ യത്ര ചിത്രഭാനുർമദാദീശ്വന സമിദ്യമാന ഓജസാ പിബതി തന്നിഷ്ട്യൂതം ഹാടകാഖ്യം സുവർണം ഭൂഷേണാനാ സുരേന്ദ്രാവരോദേശു പുരുഷാ സഹ പുരുഷഭീർധാരയന്തി. അദലത്തിനു താഴെ സ്വർണഖനികളുടെ യജമാനൻ എന്നറിയപ്പെടുന്ന മഹാദേവൻ സ്വന്തം പാർഷദന്മാരോടൊത്ത് വസിക്കുന്ന വിതലമാണ്. സൃഷ്ടിയുടെ സംവർദ്ധനയ്ക്കായി ജനയിതാവെന്ന നിലയിൽ അദ്ദേഹം അവിടെ ജനനിയായ ഭവാനിയുമായി ബന്ധത്തിൽ ഏർപ്പെടുന്നു. അവരുടെ വീര്യത്തിൽ നിന്നും ഹാടകി എന്ന നദി ഉത്ഭവിച്ചത്. ഈ വീര്യം കാറ്റിനാൽ ജ്വലിപ്പിക്കപ്പെട്ട് അങ്ങനെ ഉണ്ടാകുന്ന അഗ്നി സ്വതേജസ് കൊണ്ട് ഹാടകി നദിയെ പാനം ചെയ്യുന്നതിനാൽ ഹാടകം എന്ന സ്വർണം ഉണ്ടാവുന്നു. ആ ഗ്രഹത്തിലെ അസുരന്മാരുടെ പത്നിമാർ ആ സ്വർണം കൊണ്ട് നിർമ്മിക്കുന്ന നാനാതരം ആഭരണങ്ങൾ അണിഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കുന്നു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമികളെ പ്രഭുപാദിച്ചു. ഭവാനും ഭവാനിയും മഹാദേവനും അദ്ദേഹത്തിന്റെ പത്നിയും സംയോഗത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വീര്യത്തിൽ നിന്നും ഒരു രാസപദാർത്ഥം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുവെന്നും അത് അഗ്നിയാൽ ചൂടാക്കുമ്പോൾ സ്വർണം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുവെന്നും കാണപ്പെടുന്നു. മധ്യകാലഘട്ടത്തിലെ രസതന്ത്രജ്ഞർ ധാതുലോഹങ്ങളിൽ നിന്നും സ്വർണം ഉൽപ്പാദിപ്പിക്കുവാൻ എത്തിച്ചിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഓടിന്റെയും രസത്തിന്റെയും സംയോജനത്താൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുമെന്ന് ശ്രീ സനാതന ഗോസ്വാമിയും പ്രസ്താവിച്ചിട്ടുണ്ട്. താഴ്ന്ന നിലവാരത്തിലുള്ള ആളുകളെ ബ്രാഹ്മണരാക്കാൻ ദീക്ഷ കുടിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് സനാതന ഗോസ്വാമി ഇത് സൂചിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞു, യഥാ കാഞ്ചനതാം യാതി കാംസ്യം രസവിധാനതഃ തഥാ ദീക്ഷാവിധാനേനാദിജത്വം ജായതേ നൃണാം. ഓടിനെ രസം ചേർത്ത് സ്വർണമായി പരിണമിക്കുന്നത് പോലെ താഴ്ന്ന കുലത്തിൽ ജനിച്ച ഒരു മനുഷ്യനെ ശരിയായ വൈഷ്ണവ കർമ്മങ്ങളിലേക്ക് ആരംഭം കുറിപ്പിച്ച് ശ്രേഷ്ഠ ബ്രാഹ്മണനാക്കി മാറ്റാവുന്നതാണ്. അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതി മ്ലേച്ഛന്മാരെയും യവനന്മാരെയും ഉചിതമായ ഉപക്രമം ചെയ്യിച്ചും മാംസഭക്ഷണം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, അവിഹിത ലൈംഗിക ബന്ധം, ചൂതാട്ടം എന്നിവ
നിർത്തിച്ചും യഥാർത്ഥ ബ്രാഹ്മണരാക്കി മാറ്റാൻ പരിശ്രമിക്കുന്നു. ശ്രീ സനാതന ഗോസ്വാമി നിർദ്ദേശിച്ചിട്ടുള്ളതുപോലെ പാപകർമ്മങ്ങളുടെ ഈ 4 അടിസ്ഥാന തത്വങ്ങളും അവസാനിപ്പിക്കുകയും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുകയും ചെയ്യുന്ന ഒരുവന് യഥാർത്ഥത്തിലുള്ള ഉപക്രമ പ്രക്രിയയിലൂടെ തീർച്ചയായും ഒരു പരിശുദ്ധ ബ്രാഹ്മണനായി തീരാൻ കഴിയും. അതിനു പുറമെ ഓടിനെ രസം ചേർത്ത് ശരിയായ രീതിയിൽ ചൂടാക്കുകയും ഉരുക്കുകയും ചെയ്യുന്നതിലൂടെ സ്വർണമായി പരിണമിപ്പിക്കുവാൻ കഴിയുമെന്ന ഈ ശ്ലോകത്തിലെ സൂചന കണക്കിലെടുത്ത് ആ പ്രക്രിയ ശരിയായി പഠിക്കുന്ന ഒരുവന് വളരെ കുറഞ്ഞ ചെലവിൽ ആവശ്യമുള്ളത്ര സ്വർണം ഉണ്ടാക്കാൻ കഴിയും. മധ്യ കാലഘട്ടത്തിലെ രസതന്ത്രജ്ഞർ ആ വിധത്തിൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുവാൻ യത്നിച്ചിരുന്നെങ്കിലും അവരുടെ ഉദ്യമങ്ങൾ ഫലം കണ്ടിരുന്നില്ല. ഒരുപക്ഷെ അവർ ശരിയായ നിർദ്ദേശങ്ങൾ പിന്തുടരാഞ്ഞത് കൊണ്ടായിരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തതോ അധസ്താദുൽസതലേ ഉദാരശ്രേവാ പുണ്യശ്ലോകാ വിരേചനാത്മജോ ഭഗവതാ മഹേന്ദ്രസ്യ പ്രിയം ചികീർഷമാണേനാദിതേർലബ്ധകായോ ഭൂത്വാ വടുവാമനരൂപേണ പരാശിത്തലോകത്രയോ ഭവദനുകമ്പൈവ പുനഃ പ്രവേശിത ഇന്ദ്രാദിശ്വവിദ്യമാനയാ സുസമൃദ്ധയാ ശ്രിയാ വിജുഷ്ട സ്വധർമ്മേണാരാധയം സ്തമേവ ഭഗവന്തമാരാധനീയം ഭഗതസ്വാത്സദ്സ ആസ്തേ അധുനാപി തതോവദസ്താൽ സുദലേ ഉദാരശ്രേവ പുണ്യശ്ലോക വിരേചനാത്മജോ ബലിർഭഗവതാ മഹേന്ദ്രസ്യ പ്രിയം ചികീർഷമാണേനാദിതേർലബ്ധകായോ ഭൂത്വാ വടുവാമനരൂപേണ പരിക്ഷിപ്തലോകത്രയോ ഭഗവദനുകമ്പൈവ പുനഃ പ്രവേശിത ഇന്ദ്രാദിശ്വവിദ്യമാനയാ സുസമൃദ്ധയാ ശ്രിയാഭിജുഷ്ട സ്വധർമ്മേണാരാധയം സ്തേമേവ ഭഗവന്തമാരാധനീയം അപഗതസ്വാദുസ്വ ആസ്തേ അധുനാപി. വിതല ഗ്രഹത്തിന് താഴെ സുതലം എന്നറിയപ്പെടുന്ന ലോകത്തിൽ വിരേചന മഹാരാജാവിന്റെ പുത്രനും ഏറ്റവും പുണ്യവാനായ രാജാവെന്ന് പ്രഖ്യാതനുമായ ബലിമഹാരാജാവ് ഇന്നും വസിക്കുന്നു. സ്വർഗാധിപതി ദേവേന്ദ്രന്റെ ക്ഷേമാർത്ഥം വിഷ്ണു ഭഗവാൻ അതിഥിയുടെ പുത്രൻ എന്ന നിലയിൽ ഒരു കുള്ളനായ ബ്രഹ്മചാരിയുടെ വേഷത്തിൽ ബലിമഹാരാജാവിനോട് 3 അടി മണ്ണി യാചിക്കുകയും 3 ചുവട് കൊണ്ട് ത്രിലോകങ്ങളും അളന്നെടുക്കുകയും ചെയ്തു. രാജ്യവും സമ്പത്തുകളും തനിക്ക് ദാനം നൽകിയ ബലിമഹാരാജാവിൽ വളരെ സംപ്രീതനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ രാജ്യം തിരിച്ചു നൽകി അദ്ദേഹത്തെ ഐശ്വര്യസമ്പന്നനായ ദേവേന്ദ്രനേക്കാൾ സമ്പന്നനാക്കി. ഇന്നും ബലിമഹാരാജാവ് സുതലഗ്രഹത്തിൽ നിന്നും പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ ആരാധിച്ച് ഭക്തി സേവനത്തിൽ മുഴുകിക്കഴിയുന്നു. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ ഉത്തമ സംസ്കൃത ശ്ലോകങ്ങളാൽ ആരാധിക്കപ്പെടുന്നവൻ എന്ന അർത്ഥം വരുന്ന ഉത്തമ ശ്ലോകൻ എന്ന് വിളിക്കപ്പെടുന്നു. ബലിമഹാരാജാവിനെ പോലുള്ള അദ്ദേഹത്തിന്റെ ഭക്തന്മാരാകട്ടെ വളരെ പുണ്യമുള്ളവരെന്ന് അർത്ഥം വരുന്ന പുണ്യശ്ലോകൻ എന്ന് വിളിക്കപ്പെടുന്നു. ബലിമഹാരാജാവ് അദ്ദേഹത്തിന്റെ സർവവും ഭഗവാൻ സമർപ്പിച്ചു. അവന്റെ സമ്പത്തും രാജ്യവും ശരീരം പോലും സർവാത്മനിവേദനയെ ബലി. ഭഗവാൻ ഒരു ബ്രാഹ്മണ യാചകന്റെ വേഷത്തിൽ ബലിമഹാരാജാവിന്റെ മുന്നിൽ പ്രത്യക്ഷനാവുകയും ബലിമഹാരാജാവ് തനിക്കുണ്ടായതെല്ലാം ഭഗവാന് നൽകുകയും ചെയ്തു. എന്തു തന്നെയായാലും അതുമൂലം അദ്ദേഹം ദരിദ്രനായില്ല. സർവവും പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന് ദാനം നൽകിയതിലൂടെ അദ്ദേഹം വിജയിയായ ഒരു ഭക്തനായി തീരുകയും അദ്ദേഹത്തിന്റെ സമ്പത്തുകളെല്ലാം ഭഗവാന്റെ അനുഗ്രഹത്തോടെ അദ്ദേഹത്തിന് തിരികെ ലഭിക്കുകയും ചെയ്തു. അതുപോലെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യങ്ങളുടെ നിർവഹണത്തിന് വേണ്ടി സംഭാവനകൾ നൽകുന്നവർക്ക് ഒരിക്കലും നഷ്ടം സംഭവിക്കില്ല. അവർക്ക് അവരുടെ സമ്പത്തുകൾ
കൃഷ്ണന്റെ അനുഗ്രഹത്തോടെ തിരികെ ലഭിക്കും. അതേസമയം അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതിയുടെ നാമധേയത്തിൽ സംഭാവനകൾ ശേഖരിക്കുന്നവർ അതിന്റെ നേരിയ ഒരംശം പോലും ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമസേവനത്തിന് വേണ്ടി അല്ലാതെ വിനിയോഗിക്കാതിരിക്കുവാൻ വളരെ ശ്രദ്ധിക്കുകയും ചെയ്യണം. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകി ഭക്തിർഭവതി നൈഷ്ഠികി മുഖം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിന്റെ അതോ ലോകങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. ബിലസ്വർഗം എന്നറിയപ്പെടുന്ന ആ ലോകങ്ങൾ സ്വർഗലോകങ്ങളെ പോലെ തന്നെ സുന്ദരങ്ങളാണ് അല്ലെ. അവിടുത്തെ ആ പൂന്തോട്ടങ്ങളെ കുറിച്ചും മറ്റുമൊക്കെ അവസാന ശ്ലോകങ്ങൾ അല്ലെ 10ാമത്തെ ശ്ലോകങ്ങളിൽ വിവരിക്കുകയുണ്ടായി. അവിടുത്തെ സൗന്ദര്യം, പൂക്കളും പൂന്തോട്ടവും ഒക്കെയുള്ള അതിന്റെ സൗന്ദര്യത്തെ കുറിച്ചിട്ട്. ഓ 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അവിടെയുള്ളവർക്കൊന്നും ഭയമില്ല എന്നാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞു അവിടെ അല്ലെ സ്വർഗലോകത്തിൽ ദേവന്മാർക്ക് പോലും പലപ്പോഴും ഭയമുണ്ട് അല്ലെ. ശത്രുക്കളിൽ നിന്നും ആക്രമണം നേരിടുകയോ എന്നുള്ളത് അല്ലെ. അസുരന്മാര് തന്നെയാണ് ഇന്ദ്രനെയും മറ്റുള്ള ദേവന്മാരെയൊക്കെ ആക്രമിക്കാനായിട്ട് പോകുന്നതും ഇന്ദ്രന്റെ സിംഹാസനം പിടിച്ചെടുക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലെ. അപ്പൊ അവരെപ്പോഴും ഭീതിയിലാണ് അല്ലെ. ഇന്ദ്രൻ തന്നെ കാണാം പലരും കഠിന തപസ്സുകളൊക്കെ ചെയ്യുമ്പം അത് മുടക്കാൻ വരുന്നു, യജ്ഞങ്ങൾ ചെയ്യുമ്പം ആ യജ്ഞം തടസ്സപ്പെടുത്താനൊക്കെ വരുന്നു അല്ലെ. ഇന്ദ്രന് പോലും എപ്പോഴും ഭയമാണ്, തന്റെ സ്ഥാനം നഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ളത് അല്ലെ. എന്നാൽ ഇവിടെ പറയുന്നു അതോ ലോകങ്ങളിലുള്ളവർക്കൊന്നും യാതൊരു ഭയമില്ല. അങ്ങനെയുള്ള ഭയം തീരെയില്ല. എന്താണ് അവിടെ ഒരു ശത്രുവും വരാനായിട്ടില്ല. കൂടുതൽ അധർമ്മങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഭഗവാൻ വരും അല്ലെ. അതാണ് ഇവിടെ ഇനി അടുത്ത് വരുന്ന ശ്ലോകങ്ങളിലൊക്കെ പറയുന്നത്. ഭഗവാന്റെ ചക്രത്തെ, സുദർശന ചക്രത്തെ മാത്രമേ അവർക്ക് ഭയമുള്ളൂ എന്ന് പറയും. മറ്റൊന്നിനെയും അവർക്ക് ഭയമില്ല. അതേപോലെ തന്നെ പറയുന്നു ഇവിടെ സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി അല്ലെ രാത്രിയാവും അല്ലെ. രാത്രിയാണ് എല്ലാവർക്കും ഭയം അല്ലെ. അപ്പൊ അവിടെ രാത്രി എന്നുള്ള ഒന്നില്ല, അവിടെ അന്ധകാരമില്ല എന്ന് പറയും. ഇതാണ് അവിടെ മഹാസർപ്പങ്ങളും വസിക്കുന്നു. ആ മഹാസർപ്പങ്ങൾ 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അവിടെ വസിക്കുന്ന മഹാസർപ്പങ്ങളുടെ ഫണത്തിലെ രത്നങ്ങളുടെ ഉഗ്രതേജസ് എല്ലാ ദിശകളെയും അന്ധകാരത്തെ തുരത്തിക്കളയും. ഇവിടെ സൂര്യാസ്തമയത്തോടെ ഇരുടാവുന്നു അല്ലെ, ആ രാത്രിയാവുന്നു. അപ്പോഴാണ് എല്ലാവർക്കും ഭയം അല്ലെ. അപ്പോഴാണ് കൊള്ളക്കാരും കള്ളന്മാരും മറ്റുള്ള ദ്രോഹികളും മറ്റുള്ളവരും എല്ലാം ഇറങ്ങുന്നത് അല്ലെ. അവര് ആക്രമണങ്ങൾ ചെയ്യുന്നതും മറ്റുള്ള കൊള്ള നടത്തുന്നതും ഇതൊക്കെ രാത്രിയുടെ ഇരുട്ടിന്റെ മറവിലാണ് അല്ലെ. അപ്പൊ അവിടെ ഇരുട്ട് എന്ന് പറയുന്ന ഒരു സംഭവമില്ല. അവിടെ സൂര്യന്റെ സാന്നിധ്യമില്ല എന്ന് അല്ലെ നമ്മൾ പഠിച്ചു. ഭൂമിക്കും താഴെയായിട്ടാണ് ഈ
അതോ ലോകങ്ങളൊക്കെ തന്നെ. ഇപ്പൊ ഭൂമിക്ക് മുകളിലുള്ള അന്തരീക്ഷത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നതെന്ന് നമ്മൾ നേരത്തെ പഠിച്ചു. സൂര്യന്റെ സഞ്ചാരത്തെ കുറിച്ചും അല്ലെ ഒക്കെ നേരത്തെ വിവരിക്കുകയുണ്ടായി. അപ്പോ സൂര്യന്റെ ഇരുട്ട് വീഴുന്നത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് പ്രിയവ്രത മഹാരാജാവ് തന്റെ രഥം ഓടിച്ച് അല്ലെ സൂര്യനെ ആ ഇരുട്ട് വീഴുന്ന സ്ഥലങ്ങളിലൊക്കെ പ്രകാശം വരുത്തുന്നതിനെ കുറിച്ച് നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി അല്ലെ. ഈ ഭൂമണ്ഡലത്തിന്റെ അധിപതിയായിട്ടുള്ള പ്രിയവ്രത മഹാരാജാവിനെ കുറിച്ച് ആ രഥചക്രം പോയതായിട്ടാണ് സപ്ത സാഗരങ്ങൾ ഉണ്ടായതും ഇതൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. സപ്തദ്വീപുകൾ ഉണ്ടായതിനെ കുറിച്ച്. അപ്പൊ അങ്ങനെ ഭൂമിയിൽ എപ്പോഴും ഇരുട്ടുണ്ട്. ഒരു വശത്ത് വെളിച്ചമുണ്ടെങ്കിൽ വേറൊരു വശത്ത് ഇരുട്ടുമുണ്ട് അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു. ഇവിടെയൊക്കെ സൂര്യൻ ഇപ്പോഴുണ്ട്, ഇപ്പൊ പകലാണ് അല്ലെ. എന്നാൽ വേറൊരു മറുഭാഗത്ത് നോക്കുമ്പോൾ അവിടെ ഇരുട്ടാണ്, അവിടെ ഇപ്പോഴും രാത്രിയാണ് അല്ലെ. അപ്പോ അതോ ലോകങ്ങളിൽ സൂര്യൻ ഇല്ലാത്തത് കൊണ്ട്, സൂര്യന്റെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് അവിടെ ഒരിക്കലും ഇരുട്ടിന്റെ പ്രശ്നം വരുന്നില്ല എന്ന് പറഞ്ഞു. എപ്പോഴും അവിടെ വെളിച്ചമുണ്ട്. അത് മഹാസർപ്പങ്ങളുടെ ഫണങ്ങളിൽ നിന്നുള്ള രത്നങ്ങളുടെ ഉഗ്ര തേജസ് കൊണ്ടാണ്. സൂര്യന്റെ തേജസ്സിനെ പോലെ തന്നെ അവർക്ക് അവിടെ വെളിച്ചം ലഭിക്കുന്നു. ആ മഹാസർപ്പങ്ങളുടെ ശിരസിലെ ഫണങ്ങളിലെ രത്നങ്ങളിൽ നിന്ന്. 13-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഈ ഗ്രഹങ്ങളിൽ അധിവസിക്കുന്നവർ അത്ഭുതകരമായ ഔഷധങ്ങളിൽ നിന്നുണ്ടാകുന്ന രസായനങ്ങൾ സേവിക്കുകയും അവയിൽ കുളിക്കുകയും ചെയ്യുന്നതിനാൽ അവർ എല്ലാ ഉത്കണ്ഠകളിൽ നിന്നും ശാരീരിക രോഗങ്ങളിൽ നിന്നും മുക്തരാണ്. അവരെ ജരാനരകളും ചുളിവുകളും ബാധിക്കില്ല. അവരുടെ ശരീരകാന്തി മങ്ങുകയോ അവരുടെ വിയർപ്പിന് ദുർഗന്ധമുണ്ടാവുകയോ അവർക്ക് വാർദ്ധക്യ സഹജമായ ക്ഷീണവും ഉന്മേഷരാഹിത്യവും അനുഭവപ്പെടുകയോ ഇല്ല. ദേവന്മാർക്ക് പോലും ജരാനരകൾ സംഭവിക്കേണ്ടായി അല്ലെ. അതിന്റെ ഫലമായിട്ടാണ് പാലാഴി കടയുകയും അമൃതെടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത് അല്ലെ. എന്നാൽ ഇവിടെ അസുരന്മാർക്ക് എന്താ പറയുന്നത്? അവര് മഹാ ഔഷധങ്ങൾ സേവിക്കുന്നു, അതുപോലെ തന്നെ ഔഷധ കൂട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ കുളിക്കുന്നു ആ ഒരു ജലത്തില്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ജരാനരകൾ ഉണ്ടാവുന്നില്ല, ചുളിവുകൾ ഉണ്ടാകുന്നില്ല, ശരീരത്തിന്റെ ആ ഭംഗി നഷ്ടപ്പെടുന്നില്ല, കാന്തി നഷ്ടപ്പെടുന്നില്ല, അവരുടെ വിയർപ്പിന് പോലും ദുർഗന്ധം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അവർക്ക് വാർദ്ധക്യ സഹജമായ ക്ഷീണവോ ഉന്മേഷരാഹിത്യമോ അനുഭവപ്പെടുകയോ ഇല്ല. ഓ അതോ ലോകങ്ങളിലുള്ളവർ അത്രയും ഭാഗ്യവാന്മാരാണല്ലേ. എന്താണ് ഇവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ല അല്ലെ. ഈ ഭൂമിയിലുള്ളവർക്കാണ് കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അവർക്ക് ധാരാളം പണം വേണ്ടി വരും അല്ലെ. ശരീര സൗന്ദര്യമൊക്കെ വർദ്ധിപ്പിക്കുവാനായിട്ട് ബ്യൂട്ടി പാർലറിലൊക്കെ പോവുക അല്ലെ. പിന്നെ മറ്റുള്ള പലതരത്തിലുള്ള മണങ്ങളുള്ള സോപ്പുകളും മറ്റുള്ള സൗന്ദര്യ വർദ്ധക വസ്തുക്കളൊക്കെ ഉപയോഗിക്കും. ഇതൊക്കെ വേണം അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ധാരാളം രോഗങ്ങളും മറ്റുമൊക്കെ വരുന്ന പലതരത്തിലുള്ള ഔഷധങ്ങളും ഒക്കെ കഴിക്കേണ്ടതായിട്ട് വരുന്നു അല്ലെ. അപ്പോ ഇവിടെയുള്ളവർക്ക്, ഈ ഭൂമിയിലുള്ളവർക്ക് ധാരാളം ദുരിതങ്ങൾ അനുഭവിക്കാം. എന്നാൽ പറയുന്ന അതോ ലോകങ്ങളിലുള്ളവർക്ക് ഇങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അവര് ഔഷധക്കൂട്ടുകൾ കൊണ്ടുള്ള രസായനങ്ങൾ സേവിക്കുന്നു, അതുപോലെ തന്നെ ഔഷധക്കൂട്ടുകൾ കൊണ്ടുള്ള ജലത്തിൽ കുളിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാ തരത്തിലും എല്ലാ രോഗങ്ങളിൽ നിന്നും മുക്തരാണ്, എല്ലാ തരത്തിലുള്ള സൗന്ദര്യവും അവർക്കുണ്ട് എന്നൊക്കെയാണ് ഈ ശ്ലോകങ്ങളിൽ പറയുന്നത്. ഔഷധം നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. ശ്രീകൃഷ്ണ ദിവ്യ ഔഷധം കുടിക്കുവാനായിട്ട് മുകുന്ദമാലയിലെ കുലശേഖര ആൾവാർ പറയുന്നു അല്ലെ. അത് നമ്മുടെ എല്ലാ രോഗങ്ങളും മാറ്റും, ഭവരോഗം മാറ്റും, ഈ ഭൗതികമായിട്ടുള്ള ബന്ധനത്തിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യും. കൃഷ്ണരസായനം സേവിക്കുവാനായിട്ട്, ശ്രീകൃഷ്ണ ദിവ്യ ഔഷധം കഴിക്കുവാനായിട്ട് പറയുന്നു മുകുന്ദമാലയിലെ കുലശേഖര ആൾവാർ അല്ലെ. അപ്പൊ നേരത്തെ പറഞ്ഞു ഇവരെ, എന്നാലും ഇങ്ങനെയൊക്കെ ഭൗതിക സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ എന്താണ്, ഇവരെ ഭഗവാനെ മറന്നു ജീവിക്കുന്നവരാണ്, അത്രയും നിർഭാഗ്യവാന്മാരാണ്. ഈ ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ട് അല്ലെ. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് മായിക സുഖം. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ, മായികമായിട്ടുള്ള സുഖമാണ്. ഭഗവാന്റെ
മായാശക്തിയുടെ കീഴിലാണ് അവരുള്ളത്. ആ ഭഗവാന്റെ മായാശക്തിയുടെ സ്വാധീനത്തിൽ ഭഗവാനെ മറന്ന് ജീവിക്കുകയാണ് അവർ. ഭഗവാനാണെന്ന് കരുതിക്കൊണ്ട് അല്ലെ. ഹിരണ്യകശിപുവൊക്കെ എന്താണ് പറഞ്ഞത്? എന്റെ നാമം ജപിക്കും, ഞാനാണ് ഭഗവാൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. ഓ അങ്ങനെ അവരെ ആ നിത്യാഹങ്കാരത്തില് മായയുടെ സ്വാധീനത്തില് മതിമറന്ന് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് എല്ലാ ഭൗതികമായിട്ടുള്ള സുഖസൗകര്യങ്ങളുണ്ട്, എന്നാൽ അവർക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കില്ല. ഭഗവാനെ മറന്ന് ജീവിക്കുന്നു. പതിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അവർ പരമദിവ്യോപുരുഷനായ ഭഗവാന്റെ സുദർശന ചക്രത്തിന്റെ തേജസ്സായ നിശ്ചിത സമയത്തുള്ള മൃത്യുവിനെ ഒഴികെ മറ്റൊന്നിൽ നിന്നുള്ള മരണത്തെയും ഭയപ്പെടാതെ വളരെ മംഗളകരമായി ജീവിക്കുന്നു എന്ന് പറയും. അവർക്ക് യാതൊന്നിനെയും പേടിയില്ല, എന്നാൽ ഒരു കാര്യം പേടിയുണ്ട്. ഇതാണ് ഭഗവാന്റെ സുദർശന ചക്രം അല്ലെ. അധർമ്മികളായിട്ടുള്ളവരെ സംഹരിക്കുവാനായിട്ട് ഭഗവാൻ തന്റെ സുദർശനം ഉപയോഗിക്കും അല്ലെ. അപ്പൊ അതിനെ മാത്രമേ ഭയമുള്ളൂ എന്ന് പറയും. പ്രഭാകരന്റെ ഭാവത്തിൽ പറയുന്നു, ഭൗതികാസ്തന്റെ ദോഷമാണ്. അതോ ലോക സ്വർഗങ്ങളിൽ എല്ലാം വളരെ ഭംഗിയായി ക്രമീകരിച്ചിരിക്കുന്നു. അവിടെ നല്ല വാസഗേഹങ്ങളുണ്ട്, പ്രസന്നമായ അന്തരീക്ഷമുണ്ട്, ശാരീരികമായ അസൗകര്യങ്ങളോ മാനസികമായ ഉത്കണ്ഠകളോ ഇല്ല. എങ്കിലും അവിടെ വസിക്കുന്നവർക്ക് അവരുടെ കർമ്മത്തിനനുസൃതമായി വീണ്ടും ജന്മമെടുക്കണം. മനസ്സിന് മാന്ദ്യം സംഭവിച്ച വ്യക്തികൾക്ക് ഭൗതിക സുഖങ്ങൾ ലക്ഷ്യമാക്കിയുള്ള ഈ ഭൗതിക സംസ്കാരത്തിന്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കാൻ കഴിയില്ല. ഒരുവന് ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി തന്റെ ജീവിതാവസ്ഥകൾ സുഖകരമാക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷേ എല്ലാ അനുകൂല അവസ്ഥകൾ ഉണ്ടായാലും അവൻ യഥാസമയം മരണത്തെ അഭിമുഖീകരിച്ചേ തീരും. അസുര സംസ്കാരത്തിന്റെ ആളുകൾ അവരുടെ ജീവിതാവസ്ഥകൾ സുഖകരമാക്കാൻ യത്നിക്കുന്നു, പക്ഷെ മരണത്തെ തടയാൻ അവർക്കാവില്ല. അവരുടെ ഭൗതിക സന്തോഷം എന്ന പ്രഹസനം അനശ്വരമാക്കാൻ സുദർശന ചക്രത്തിന്റെ സ്വാധീനം അനുഭവിക്കില്ല. കാലചക്രം അല്ലെ. ഭഗവാൻ പറയുന്നു, കാലം എന്ന് പറയുന്നത് ഞാനാണ്, എല്ലാറ്റിനെയും സംഹരിക്കുന്ന കാലം. കാലോസ്മി ലോകക്ഷയ. ഭഗവാൻ പറയുന്നു, കാലം എന്ന് പറയുന്നതും ഞാനാണ് അല്ലെ. മറ്റൊന്നിനെയും ഭയമില്ല, എന്നാൽ ഭഗവാന്റെ സുദർശന ചക്രത്തെ, കാലചക്രത്തെ ഭയമാണ് അസുരന്മാർക്ക് എന്ന് പറയും. പ്രഭാതർ പറയുന്നു, ഈ അസുരന്മാർക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്, അവരെ എല്ലാ രീതിയിലും എല്ലാം ആസ്വദിച്ച് ജീവിക്കുന്നു, എന്നാൽ അവർക്ക് തീർച്ചയായിട്ടും മരണമുണ്ട്, അതവരും മറന്നു പോകുന്നു. പ്രഭാതർ പറയുന്നു, അതുപോലെയാണ് ഈ ഭൗതിക ലോകത്തിലുള്ള ആൾക്കാരൊക്കെ എല്ലാ തരത്തിലുള്ള സുഖ സൗകര്യങ്ങളും സമ്പത്തും ഒക്കെ ഉണ്ടാവുമ്പോൾ അതിലെ മതിമറന്ന് ജീവിക്കുന്നു. എല്ലാം ഉണ്ട്, എല്ലാം തികഞ്ഞു, എല്ലാം പൂർണ്ണമായി എന്ന് അവർ കരുതി ജീവിക്കുന്നു. എന്നാൽ ഒരു ദിവസം മരണം തീർച്ചയായിട്ടും സംഭവിക്കും അല്ലെ. എത്ര കോടീശ്വരനായാലും എത്ര വലിയ ആളായാലും ഒക്കെ തീർച്ചയായിട്ടും മരണത്തിന് കീഴടങ്ങിയേ തീരും അല്ലെ. കാലത്തിന് കീഴടങ്ങിയേ തീരും. അപ്പോ അതുകൊണ്ട് ഇവിടെ പറയുന്നു, ആസുര സംസ്കാരത്തിന്റെ ആളുകൾ അവരുടെ ജീവിതാവസ്ഥകൾ സുഖകരമാക്കാൻ എത്തി, പക്ഷെ മരണത്തെ തടയാൻ അവർക്കാവില്ല. അവരുടെ ഭൗതിക സന്തോഷം എന്ന പ്രഹസനം അനശ്വരമാകാൻ സുദർശന ചക്രത്തിന്റെ സ്വാധീനം അനുവദിക്കില്ല. ആ കാലചക്രം അല്ലെ, ആ കാലം അത് ഇല്ലാതാക്കും അവരുടെ എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാം. ശരീരമാണെന്നുള്ള ബോധത്തില് സന്തോഷിച്ചു കഴിയുമ്പോഴായിരിക്കും മരണം വരിക അല്ലെ. അപ്പോ അത് അവരുടെ എല്ലാം എന്തോ സമ്പത്തും അല്ലെ, എത്ര ധനികനാണെങ്കിലും ഇത്ര കോടികൾ തന്നു കഴിഞ്ഞാൽ എന്നെ പിടിക്കരുത് എന്ന് യമരാജനോട് പറയാൻ അല്ലെ. ബാക്കി എല്ലായിടത്തും കൈക്കൂലിയൊക്കെ കൊടുത്തിട്ട് എല്ലാവരെയും സ്വാധീനിക്കാം. എന്നാൽ യമരാജൻ വരുന്നു, അല്ലെ യമകിങ്കരന്മാര് വരുമ്പോ, ഞാൻ ഇത്ര വലിയ ധനവാനാണ്, ഞാൻ ഇത്ര കോടി നിങ്ങൾക്ക് തരാം, എന്നെ പിടിക്കണ്ട, പോയിക്കോളൂ എന്ന് പറഞ്ഞാല് അവരത് കേൾക്കില്ല അല്ലെ. അവരെന്താണ്? അവര് ഭഗവാന്റെ സേവകരാണ് അല്ലെ. ഭഗവാന്റെ സേവകനാണ് യമരാജനും യമരാജന്റെ ശിങ്കിടികളായിട്ടുള്ള യമകിങ്കരന്മാരൊക്കെ. തീർച്ചയായിട്ടും കൊണ്ടുപോയേ തീരുള്ളൂ അല്ലെ. യമസ്യ കരുണാനാസ്തി, യമരാജന് യാതൊരു കാരുണ്യവുമില്ല എന്നാണ്. കർത്തവ്യം ഹരികീർത്തനം. എന്നാൽ ഭഗവാന്റെ നാമം ജപിക്കുന്നവരുടെ 7 അയലത്ത് പോലും ഭഗവാൻ
ഭഗവാന്റെ ഭക്തന്മാരുടെ അടുത്തേക്ക് യമകിങ്കരന്മാർ വരില്ല എന്ന് പറയുന്നു. നമ്മൾ ഇനി 6ാമത്തെ സ്കന്ധത്തിൽ പഠിക്കും. യമരാജൻ യമകിങ്കരന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകും. അജാമിളന്റെ ലീലയിൽ അജാമിളൻ കുറെ പാപങ്ങൾ ചെയ്തു. ചിത്രഗുപ്തൻ ഇതൊക്കെ എഴുതി വെച്ചു. അത് പ്രകാരമാണ് യമകിങ്കരന്മാരെ ചിത്രഗുപ്തന്റെ നിർദ്ദേശപ്രകാരം കൊണ്ടുപോകാൻ അജാമിളിനെ കൊണ്ടുവരാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ വിഷ്ണുദൂതന്മാർ വന്നിട്ട് തടയുകയൊക്കെ ഉണ്ടായി അല്ലെ. ഇത്രയും പാപങ്ങൾ ചെയ്തു അല്ലെ. അതുകൊണ്ട് ഇദ്ദേഹത്തെ ഞങ്ങൾ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞപ്പോൾ എന്താണ്, അദ്ദേഹം ഭഗവാന്റെ നാമം ജപിച്ചിരിക്കുന്നു, ഞങ്ങളുടെ യജമാനെയാണ് വിളിച്ചത്, നാരായണ എന്ന് വിളിച്ചു എന്ന് പറയുന്നു വിഷ്ണുദൂതന്മാർ. അതുകൊണ്ട് ഇദ്ദേഹത്തെ കൊണ്ടുപോവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന്. അപ്പൊ അതുകൊണ്ട് ആർക്കും മരണത്തെ തടയാനാവില്ല. അടുത്ത ശ്ലോകം സുദർശന ചക്രം 15ാമത്തെ ശ്ലോകം പറഞ്ഞു. സുദർശന ചക്രം ആ മേഖലകളിൽ പ്രവേശിക്കുമ്പോൾ അതിന്റെ ഉജ്ജ്വല തേജസ്സിനോടുള്ള ഭയം നിമിത്തം അസുരന്മാരുടെ പത്നിക്ക് ഗർഭഛിത്രം സംഭവിക്കും. ഭഗവാൻ അസുരന്മാരെ നിഗ്രഹിക്കുവാനായിട്ട് സുദർശനം അല്ലെ ഉപയോഗിക്കാറുണ്ട്. എന്താ പറയുന്നത്, ആ സുദർശനം ഉപയോഗിക്കുമ്പോൾ അസുരന്മാരുടെ ലോകത്തിലുള്ള അസുരന്മാരുടെ പത്നിമാരുടെയൊക്കെ ഗർഭം അലസിപ്പോകുന്നു എന്ന് പറയും. ആ സുദർശന ചക്രത്തിന്റെ ആ ശക്തി അതുകൊണ്ട് ഗർഭിണിയായിട്ടുള്ള സ്ത്രീകളുടെ പോലും ആ ഗർഭം പോലും അലസിപ്പോകുന്നു. ഭയാദേവ സ്രവന്തി പതന്തി ചായ. ഭയം മൂലം, ആ സുദർശന ചക്രത്തിന്റെ ശക്തി മൂലം, അത് കൊണ്ടുള്ള ഭയം മൂലം അവരുടെ ആ ഉദരത്തിലുള്ള ആ കുഞ്ഞിന് പോലും നാശം സംഭവിക്കുന്നു, അതുപോലും ഇല്ലാതായിത്തീരുന്നു. നമുക്കറിയാം, ഉത്തരയുടെ ഗർഭത്തിലുള്ള അല്ലെ പരീക്ഷിത് മഹാരാജാവിനെ വധിക്കുവാനായിട്ടാണ് അശ്വത്ഥാമ ബ്രഹ്മാസ്ത്രം അയച്ചിട്ടുണ്ടായത്. അപ്പോ എന്നിട്ട് ഭഗവാൻ എന്താണ്, ചക്രത്തെ കൊണ്ട് അതിനെ തടഞ്ഞ് ഇല്ലാതാക്കിയിട്ടുണ്ടായി. സുദർശന ചക്രത്തെ കൊണ്ട് തടയുകയുണ്ടായി അല്ലെ. ഇവിടെ പറയുന്നത് ഭഗവാന്റെ ചക്രത്തിന്റെ തേജസ് കൊണ്ട്, ആ ശക്തി കൊണ്ട് തന്നെ അവർക്ക്, അസുരന്മാർക്ക് മാത്രമല്ല അവരുടെ പത്നിമാർക്കും അവരുടെ വയറ്റിലുള്ള കുട്ടികൾക്ക് പോലും നാശം സംഭവിക്കുന്നു. 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട രാജാവേ, ഇനി അതലം മുതലുള്ള അധോലോക ഗൃഹങ്ങളെ കുറിച്ച് ഞാൻ, അതലത്തിൽ മയദാനവന്റെ പുത്രനായ ബലനുണ്ട്. നേരത്തെ പറഞ്ഞു മയദാനവൻ കൊട്ടാരങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെ അസുരന്മാരുടെ ശില്പിയായിട്ട് പറയുകയുണ്ടായി. അവൻ 96 നിഗൂഢ യോഗശക്തികൾ സൃഷ്ടിച്ചു. അതാണ് ആ മയദാനവന്റെ പുത്രനായിട്ടുള്ള ബലന് 96 വിദ്യകൾ അറിയാം, നിഗൂഢ യോഗശക്തികൾ അറിയാം എന്ന് പറയും. ഇന്നും യോഗികളെന്നും സ്വാമിമാരോ എന്നും പറയപ്പെടുന്നവർ ജനങ്ങളെ വഞ്ചിക്കുവാൻ ഈ നിഗൂഢ ശക്തി മുതലെടുക്കാറുണ്ട്. ബലൻ വെറുതെ കോട്ടുവായിട്ട് സ്വരിണി, കാമിനി, പുംസലി എന്നിങ്ങനെ 3 തരത്തിലുള്ള സ്ത്രീകളെ സൃഷ്ടിച്ചു. ആ മയദാനവന്റെ പുത്രൻ ബലൻ ഒരിക്കൽ കോട്ടുവായിട്ടപ്പോൾ അതിൽ നിന്നും 3 സ്ത്രീകൾ ഉണ്ടായി, 3 സ്ത്രീകളെ സൃഷ്ടിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. അവരുടെ പേരും കൊടുത്തിരിക്കുന്നു, സ്വരുണി, കാമിനി, പുംസലി എന്നുള്ള. സ്വരുണികൾ എന്ന് പറയുന്നത് അവരുടെ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആ പുരുഷന്മാരെ വിവാഹം കഴിച്ചു. കാമിനികൾ എന്ന് പറയുന്നത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട വിഭാഗത്തിൽപ്പെട്ടവരിൽ നിന്നും പുരുഷന്മാരെ സ്വീകരിച്ചു എന്ന് പറയുന്നു. പുംസലികൾ എന്ന് പറയുന്നവര് ഒന്നിനു പുറകെ ഒന്നായി ഭർത്താക്കന്മാരെ മാറുന്നു എന്നവർ. ഇങ്ങനെ പുരുഷന്മാരെ അതോ ലോകത്തിൽ എത്തിച്ചേർന്നു കഴിഞ്ഞാല്, അതലത്തിൽ എത്തിക്കഴിഞ്ഞാല്, അതല ലോകത്തിൽ എത്തിക്കഴിഞ്ഞാല് അവരെ പിടിച്ചു കൊണ്ടുപോവുകയും അവർക്കൊരു ലഹരി മരുന്ന് കൊടുക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. ഹാടക എന്ന ഔഷധത്തിൽ നിന്ന് ഉത്പാദിപ്പിക്കുന്ന മദ്യം കഴിക്കുവാൻ പ്രേരിപ്പിക്കുകയും ഈ മദ്യം അവന്റെ ലൈംഗിക ഉത്തേജനത്തിന് കാരണമാവുകയും ആ സ്ത്രീ പ്രയോജനപ്പെടുത്തി ആസ്വദിക്കുകയും ചെയ്യും. ഇന്ന് കാലത്ത് മയക്കുമരുന്നൊക്കെ കൊടുത്തിട്ട് പലതരത്തിലുള്ള കാര്യങ്ങളും ചെയ്യുന്നു അല്ലെ. അതുപോലെ ഇവിടെ പറയുന്നു അസുരന്മാരെന്താണ്, അങ്ങനെയുള്ള ഔഷധങ്ങളിൽ നിന്നൊക്കെയുള്ള മദ്യമൊക്കെ കണ്ടുപിടിക്കുകയും അത് ഉപയോഗിച്ചിട്ട് അവിടെ വരുന്ന ആ പുരുഷന്മാരെയൊക്കെ പുംസലികൾ എന്ന് പറയുന്ന സ്ത്രീകള് അവരെ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറയും.
അവൻ തനിക്ക് 1000 ആനകളുടെ ശക്തി ഉണ്ടെന്ന് കരുതുന്നു. തീർച്ചയായും വ്യാമോഹവും മദ്യലഹരിയുള്ള മിഥ്യാഹങ്കാര നിമിത്തം അവൻ ആസന്നമായ മൃത്യുവിനെ അവഗണിച്ച് താൻ ദൈവമാണെന്ന് വിചാരിക്കുകയും ചെയ്യും. 17ാമത്തെ ശ്ലോകത്തിലെ അതലത്തിനും താഴെയുള്ള വിതലം എന്ന ലോകത്തെ കുറിച്ച് നേരത്തെ പറഞ്ഞ 7 ലോകങ്ങൾ, അതല, വിതല, സുതല എന്നുള്ളത്. അപ്പൊ അതിൽ രണ്ടാമത്തെ ആയിട്ടുള്ള അധർമ്മ ലോകമായിട്ടുള്ള അധോതല ലോകമായിട്ടുള്ള വിതലത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. അവിടെ മഹാദേവൻ അവിടെ വസിക്കുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതലത്തിന് താഴെ സ്വർണ്ണഖനികളുടെ യജമാനൻ എന്നറിയപ്പെടുന്ന മഹാദേവൻ സ്വന്തം പാർഷദന്മാരോടൊത്ത് വസിക്കുന്ന വിതലമാണ്. ആ സൃഷ്ടിയുടെ സംവർദ്ധനയ്ക്ക് ജനയിതാവ് എന്ന നിലയിൽ അദ്ദേഹം അവിടെ ജനയിതാവായ ഭവാനിയുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെടുന്നു. അവരുടെ വീര്യത്തിൽ നിന്നും ഹാടകി എന്ന നദി ഉത്ഭവിച്ചത്. ഈ വീര്യം കാറ്റിനാൽ ജ്വലിപ്പിക്കപ്പെട്ടു. അങ്ങനെ ഉണ്ടാകുന്ന അഗ്നി തേജസ് കൊണ്ട് ഹാടക നദിയെ പാനം ചെയ്യുന്നതിനാൽ ഹാടകം എന്ന സ്വർണം ഉണ്ടാകുന്നു. ആ ഗ്രഹത്തിലെ അസുരന്മാരുടെ പത്നിമാർ ആ സ്വർണം കൊണ്ട് നിർമ്മിച്ച നാനാതരം ആഭരണങ്ങൾ അണിഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്തു. ഇപ്പൊ പ്രഭാതർ പറയുന്നു. അതുപോലെ തന്നെ രസതന്ത്രജ്ഞര് പലതരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളിലൂടെ സ്വർണങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാൻ യത്നിച്ചിരുന്നു എന്ന് പറഞ്ഞു. ഓടിന്റെയും രസത്തിന്റെയും സംയോജനത്താൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുകയുമെന്ന് ശ്രീ സനാതന ഗോസ്വാമിയും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതാണ് ആ രാസപദാർത്ഥങ്ങളൊക്കെ ചേർത്തിട്ട് ആ ഓടിനെ അല്ലെ, ചെമ്പിനെ അതിനെ സ്വർണമാക്കി മാറ്റുന്നു. അതുപോലെ എന്താണ് ദീക്ഷ അല്ലെ, ഒരു ശൂദ്രന്റെ നിലവാരത്തിലുള്ള ആളാണെങ്കിലും അദ്ദേഹത്തിന് ബ്രാഹ്മണീയ സംസ്കാരമൊക്കെ പറഞ്ഞു കൊടുത്ത് അദ്ദേഹത്തെ ദീക്ഷ നൽകുന്നതിനെ കുറിച്ചിട്ട് പറയാനായിട്ട് സൂചിപ്പിക്കുന്നു എന്ന് പറയും. താഴ്ന്ന നിലവാരത്തിലുള്ള ആളുകളെ ബ്രാഹ്മണരാക്കാൻ ദീക്ഷ കുറിക്കുന്നതുമായി ബന്ധപ്പെട്ട് സനാതന ഗോസ്വാമി ഈ ഒരു ഉദാഹരണം പറയുകയുണ്ടായി എന്ന് പറയും. പ്രഭാതർ പറയുന്നു, ഈ അന്താരാഷ്ട്ര കൃഷ്ണാവ് സമിതി മ്ലേച്ഛന്മാരെയും യവനന്മാരെയും ഉചിതമായ ഉപക്രമം ചെയ്യിച്ചും മാംസഭക്ഷണം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, അവിഹിത ലൈംഗിക ബന്ധം, ചൂതാട്ടം എന്നിവ നിർത്തിച്ചും യഥാർത്ഥ ബ്രാഹ്മണരാക്കി മാറ്റാൻ പരിശ്രമിക്കുന്നു. സനാതന ഗോസ്വാമി നിർദ്ദേശിച്ചുള്ളതുപോലെ പാപകർമ്മങ്ങളുടെ ഈ 4 അടിസ്ഥാന തത്വങ്ങളും അവസാനിപ്പിക്കുകയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും ചെയ്യുന്ന ഒരു യഥാർത്ഥത്തിലുള്ള ഉപക്രമ പ്രക്രിയയിലൂടെ തീർച്ചയായും ഒരു പരിശുദ്ധ ബ്രാഹ്മണനായി തീരാൻ കഴിയുമെന്ന്. 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അതിനും താഴെയുള്ള അതല, വിതല കഴിഞ്ഞിട്ട് പിന്നീടുള്ള ലോകമാണ് സുതല ലോകം അല്ലെ, അതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. വിതല ഗ്രഹത്തിന് താഴെ സുതലം എന്നറിയപ്പെടുന്ന ലോകത്തിൽ വിരോചന മഹാരാജാവിന്റെ പുത്രനും ഏറ്റവും പുണ്യവാനുമായ രാജാവ് എന്ന് പ്രഖ്യാതനുമായ ബലി മഹാരാജാവ് ഇന്നും വസിക്കുന്നു. സ്വർഗാധിപതി ദേവേന്ദ്രന്റെ ക്ഷേമാർത്ഥം വിഷ്ണു ഭഗവാൻ അതിഥിയുടെ പുത്രനായ എന്ന നിലയിൽ ഒരു കുള്ളനായ ബ്രഹ്മചാരിയുടെ വേഷത്തിൽ ബലിമഹാരാജാവിനോട് 3 അടി മണ്ണ് യാചിക്കുകയും 3 ചുവട് കൊണ്ട് ത്രിലോകങ്ങളും അളന്നെടുക്കുകയും ചെയ്തു. രാജ്യവും സമ്പത്തും തനിക്ക് ദാനം നൽകിയ ബലിമഹാരാജാവിൽ വളരെ സംപ്രീതനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ രാജ്യം തിരിച്ചു നൽകി അദ്ദേഹത്തിനെ ഐശ്വര്യസമ്പന്നനായ ദേവേന്ദ്രനേക്കാൾ സമ്പന്നനാക്കി. ഇന്നും ബലിമഹാരാജാവ് സുതല ഗ്രഹത്തിൽ പരമദിവ്യ പുരുഷനായ ഭഗവാനെ ആരാധിച്ച് ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്നത്. ഇപ്പൊ വിതല ലോകത്തില് മഹാദേവനെ കുറിച്ച് പറഞ്ഞു. അതിനും താഴെയായിട്ട് സുതല ലോകത്തിലെ ബലി മഹാരാജാവ് അല്ലെ, ഭഗവാന്റെ ഭക്തനായിരിക്കുന്ന പ്രഹ്ലാദിന്റെ കൊച്ചുമകൻ ആണ് ബലി മഹാരാജാവ്. ഇപ്പോ യഥാർത്ഥത്തില് ഇന്ദ്രനെ അല്ലെ, ബലി മഹാരാജാവ് ഇന്ദ്രന്റെ സിംഹാസനം പിടിച്ചടക്കിയിട്ടുണ്ടായി. ദേവന്മാരും ഇന്ദ്രനും എല്ലാം ആ സ്വർഗലോകം പിടിച്ചടക്കിയതുകൊണ്ട് അവർക്ക് ഒരു സ്ഥലമില്ലാത്ത രീതിയിൽ ഭഗവാനെ സമീപിക്കുകയും ഭഗവാനോട് സങ്കടം പറയുകയും അതുപോലെ തന്നെ ഇന്ദ്രന്റെ മാതാവായിരിക്കുന്ന അതിഥി സങ്കടം പറയുകയൊക്കെ ചെയ്തു അല്ലെ. അതുപ്രകാരമാണ് അതിഥിയുടെ പുത്രനായിട്ട് തന്നെ ഉപേന്ദ്രനായിട്ട് ഇന്ദ്രന്റെ അനുജനായിട്ട് ഭഗവാൻ അവതരിച്ചു. എന്നാൽ ഇന്ദ്രനേക്കാളും എല്ലാ സംരക്ഷണവും നൽകി എല്ലാ കാരുണ്യവും നൽകിയത് ആർക്കാണ്? ബലി മഹാരാജാവിനാണ് അല്ലെ. ഇന്ദ്രൻ പലപ്പോഴും പല ശത്രുക്കളെയും പേടിച്ച് വീണ്ടും വീണ്ടും ഓടിപ്പോകുന്നുണ്ട് അവിടെ അല്ലെ. എന്നാൽ ബലി മഹാരാജാവിന് എല്ലാ സംരക്ഷണം നൽകിയിട്ട് വാമനമൂർത്തി അവിടെ തന്നെ കാവൽക്കാരനായിട്ട് സുതല ലോകത്തിലിരിക്കും.
ഇവിടെ പറയുന്നു, രാജ്യവും സമ്പത്തുകളും തനിക്ക് നൽകിയ ബലി മഹാരാജാവിൽ വളരെ സമൃദ്ധനായ ഭഗവാൻ അദ്ദേഹത്തിന് രാജ്യം തിരിച്ചു നൽകി അദ്ദേഹത്തിനെ ഐശ്വര്യസമ്പന്നനായ ദേവേന്ദ്രനേക്കാൾ സമ്പന്നനാക്കി. ഇതാണ് ദേവേന്ദ്രൻ സ്വർഗലോകത്തിന് സർവ്വ ഐശ്വര്യങ്ങളും കൂടി അതിലും കൂടുതൽ ഐശ്വര്യങ്ങളോടെയാണ് ബലി മഹാരാജാവ് സുതല ലോകത്തിൽ വസിക്കുന്നത്. അവിടെ ഭഗവാൻ തന്നെ അദ്ദേഹത്തിന് കാവലായിട്ടും ഇരിക്കുന്നു. വാമനമൂർത്തി കാവലായിട്ടിരിക്കുന്നു. പ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ ഉത്തമ സംസ്കൃത ശ്ലോകങ്ങളാൽ ആരാധിക്കപ്പെടുന്നതിന് എന്ന അർത്ഥത്തിൽ ഉത്തമ ശ്ലോകൻ എന്ന് വിളിക്കപ്പെടുന്നു. ഉത്തമ ശ്ലോകം അല്ലെ, ഭഗവാൻ എപ്പോഴും എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നതാണ് ഭഗവാനെ അല്ലെ. ബലി മഹാരാജനെ പോലൊരു അദ്ദേഹത്തിന്റെ ഭക്തനെ ആകട്ടെ വളരെ പുണ്യമുള്ളവരെന്നർത്ഥം പുണ്യശ്ലോകർ എന്നും വിളിക്കപ്പെടുന്നു. ഭഗവാന്റെ ഭക്തന്മാരെന്താണ്? പുണ്യശ്ലോകർ എന്ന് വിളിക്കപ്പെടുന്നു. ബലി മഹാരാജാവ് പുണ്യശ്ലോകൻ എന്ന് ഇവിടെ വിളിക്കുന്നു. ആത്മനിവേദനം അല്ലെ, ബലി മഹാരാജാണ് ആത്മനിവേദനം തന്നെ തന്നെ സമർപ്പിക്കുകയുണ്ടായി അവസാനം ഭഗവാന് മുന്നിൽ അല്ലെ. 2 ചുവട് കൊണ്ട് എല്ലാം അളന്നെടുത്തു ഭഗവാൻ അല്ലെ. 3-ാമത്തെ ചുവട് വെക്കുവാനായിട്ട് തന്നെ തന്നെ നൽകുകയുണ്ടായി. തന്റെ സർവ്വതും ഭഗവാന് സമർപ്പിച്ചു, തന്നെ തന്നെയും സമർപ്പിക്കുകയുണ്ടായി. ആത്മനിവേദനം. നമ്മൾ ശ്രവണം കീർത്തനം അല്ലെ, അതില് 9 ഭക്തി സേവനങ്ങളിൽ അവസാനമായിട്ടുള്ളതാണ് ആത്മനിവേദനം, ആത്മസമർപ്പണം. തന്നെ തന്നെ ഭഗവാന് നൽകുന്നു അല്ലെ. നേരത്തെ ആ ലീലകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ വാമന അവതാര അതിഥിയിലൊക്കെ ചർച്ച ചെയ്യാറുണ്ട് അല്ലെ. തന്റെ ഗുരു പോലും പറഞ്ഞിട്ട് പോലും എതിർത്തിട്ട് പോലും ബലി മഹാരാജാവ് സർവ്വതും ഭഗവാന് സമർപ്പിക്കുകയുണ്ടായി അല്ലെ. ശുക്രാചാര്യര് പറഞ്ഞു, നിന്റെ മുന്നിൽ കുള്ളനായിട്ട് വന്നിരിക്കുന്നത് സാക്ഷാൽ നാരായണനാണ്, നീ ഒന്നും അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്യരുത്, ഒന്നും കൊടുക്കരുത് എന്ന് പറഞ്ഞു. എങ്കിലും ബലി മഹാരാജാവ് ആ തന്റെ ഗുരുവിന്റെ വാക്കുകൾ നിന്ദിച്ചുകൊണ്ട് ഭഗവാന് സർവ്വതും അല്ലെ. സാക്ഷാൽ ഭഗവാനാണ് എല്ലാം സമർപ്പിക്കാനുള്ളത് അല്ലെ. ഭോക്താരാമ്യത്തെ തപസ്സാം സർവ്വലോകമായി അല്ലെ. അതേ ഭഗവാനാണ് എന്റെ മുന്നിൽ വന്നിരിക്കുന്നതെങ്കിൽ എനിക്ക് മറ്റൊന്നും നോക്കാനില്ല, എല്ലാം ഭഗവാന് ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബലി മഹാരാജാവ് എല്ലാം സമർപ്പിച്ചു. ബലി മഹാരാജാവിന് ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. തൻ്റെതാണ് ഇതെല്ലാം എന്ന്. ആ ഒരു അഹങ്കാരത്തില് ആ ബ്രാഹ്മണ കുട്ടിയോട് പറയുകയുണ്ടായി, നിനക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ, ഈ കാണുന്നതെല്ലാം എന്റേതാണ്. നീ ഇനി എന്റെ അടുത്ത് വന്നിട്ടുള്ള നീ മറ്റൊരാളുടെ അടുത്ത് പോയിട്ട് നീ കൈനീട്ടാൻ അവസരമുണ്ടാവരുത്. അതുകൊണ്ട് നിനക്ക് ഈ 3 അടി മാത്രം മതിയോ? എനിക്ക് ബലി മഹാരാജാവ് എന്നോട് പറഞ്ഞത്, വാമനമൂർത്തി പറഞ്ഞത്, ആ ബ്രാഹ്മണ കുട്ടിയായിട്ട് വന്നപ്പോ പറഞ്ഞത് എനിക്കൊരു 3 അടി മണ്ണ് മതി എന്നാണ് പറഞ്ഞിരുന്നത് അല്ലെ. ഈ 3 അടി കൊണ്ട് നിനക്ക് എന്താവാനാണ്? നിനക്ക് എന്ത് വേണമെങ്കിലും നൽകാൻ എന്നെ കൊണ്ട് സാധിക്കും, അതുകൊണ്ട് എന്ത് വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ എന്നൊക്കെ ഒരു അഹങ്കാരം കൊണ്ട് ബലി മഹാരാജാവ് പറയുന്നുണ്ട്. അപ്പോൾ വാമനമൂർത്തി പറയുന്നുണ്ട്, 3 അടി കൊണ്ട് തൃപ്തരാവാത്തവർക്ക് ഈ 3 ലോകങ്ങൾ കിട്ടിയാലും തൃപ്തിയാവില്ല എന്ന് പറയും. അപ്പൊ ആ ഭക്തന്റെ അഹങ്കാരം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന് പ്രിയപ്പെട്ട ഭക്തനായിട്ടുള്ള പ്രഹ്ലാദ് മഹാരാജാവിന്റെ പുത്രനായിട്ടുള്ള വിരോചന മഹാരാജാവിന്റെ പുത്രനാണ് ബലി മഹാരാജാവ്. കൊച്ചുമകനാണ്, പ്രഹ്ലാദിന്റെ കൊച്ചുമകനാണ്. പ്രഹ്ലാദ് മഹാരാജാവിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഒരു അവതാരം എടുത്തത് തന്നെ അല്ലെ, നരസിംഹ ഭഗവാനായിട്ട് അവതരിച്ചത്. അപ്പൊ അദ്ദേഹത്തിന് അത്രയും പ്രിയനാണ് പ്രഹ്ലാദ് മഹാരാജ്. അദ്ദേഹത്തിന്റെ കൊച്ചുകുട്ടി എന്ന് പറയുമ്പോൾ, കൊച്ചുമകൻ എന്ന് പറയുന്നത് ഭഗവാന് പ്രിയപ്പെട്ടത് തന്നെയാണ്. എന്നാൽ ആ ഭക്തന് അഹങ്കാരം ഉണ്ടാകുന്നത് ഭഗവാൻ ഒരിക്കലും ഇഷ്ടമല്ല അല്ലെ. അതുകൊണ്ട് തന്നെ അതില്ലാതാക്കാനായിട്ട് ഭഗവാൻ ഇങ്ങനെ ഒരു ലീലകൾ ചെയ്യാൻ. ബലി മഹാരാജാവ് അദ്ദേഹത്തിന്റെ സർവവും ഭഗവാനെ സമർപ്പിച്ചു. അവന്റെ സമ്പത്തും രാജ്യവും ശരീരം പോലുവും സർവാത്മനിവേദനെ ബലി. ഭഗവാൻ ഒരു ബ്രാഹ്മണ യാചകന്റെ വേഷത്തിൽ ബലി മഹാരാജാവിന്റെ മുന്നിൽ പ്രത്യക്ഷനാവും. ബലി മഹാരാജാവ് തനിക്കുണ്ടായിരുന്നതെല്ലാം ഭഗവാന് നൽകുകയും ചെയ്തു. എന്തു തന്നെ ആയാലും അതുമൂലം അദ്ദേഹം ദരിദ്രനായില്ല. സർവവും പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന് ദാനം നൽകിയതിലൂടെ അദ്ദേഹം വിജയിയായ ഒരു ഭക്തനായി തീരുകയും അദ്ദേഹത്തിന്റെ സമ്പത്തുകളെല്ലാം ഭഗവാന്റെ അനുഗ്രഹത്തോടെ അദ്ദേഹത്തിനു തിരികെ ലഭിക്കുകയും ചെയ്തു. അതുപോലെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യങ്ങളുടെ നിർവഹണത്തിന് വേണ്ടി സംഭാവനകൾ നൽകുന്നവർക്ക് ഒരിക്കലും നഷ്ടം സംഭവിക്കില്ല. അവർക്ക് അവരുടെ സമ്പത്തുകൾ കൃഷ്ണന്റെ അനുഗ്രഹത്തോടെ തിരികെ ലഭിക്കും. ഇവിടെ പറഞ്ഞ ബലി മഹാരാജാവ് എല്ലാം ദാനം കൊടുത്തു ദരിദ്രനായില്ല അല്ലെ, എല്ലാം തിരിച്ചു നൽകി. അതിലും
ഉപരിയായിട്ട് സുതലം എന്ന ലോകത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളും കൂടി ബലിമഹാരാജാവ് വസിക്കുന്നു. ഇനി ബലിമഹാരാജാവിന് ഒരു ആഗ്രഹം ഉണ്ടായി, ഇന്ദ്രന്റെ പദവി വേണമെന്ന്, ഇന്ദ്രനായിട്ട് കഴിയണമെന്ന്. അപ്പൊ ഇപ്പോഴും ഇന്ദ്രനേക്കാളും സുഖ സൗകര്യങ്ങളോടെയാണ് കഴിയുന്നത്. എന്നാൽ അസുരനായതുകൊണ്ട് തന്നെ അതോ ലോകങ്ങളിലാണ് ഉള്ളത്, അല്ലെ? ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങളാണ്. ബിലസ്വർഗങ്ങൾ എന്ന് പറഞ്ഞെങ്കിലും സ്വർഗത്തെ പോലെ എല്ലാം സുന്ദരമാണെങ്കിലും അങ്ങനെയാണ്, അല്ലെ? എന്നാൽ ഇന്ദ്രനാകാൻ മോഹിച്ചു. അതുകൊണ്ട് പറയുന്നു, അടുത്ത മന്വന്തരത്തില് ബലി മഹാരാജാവാണ് ഇന്ദ്രനായിട്ട് വരുന്നത് എന്ന് പറയും. അപ്പൊ ഓരോരോ മന്വന്തരത്തിലും എല്ലാ കാര്യങ്ങളും മാറും. അപ്പോഴിനി അടുത്ത മന്വന്തരം വരുമ്പം ബലി മഹാരാജാവ് ഇന്ദ്രനായിട്ട് മാറും. അപ്പൊ യഥാർത്ഥത്തിൽ ബലി മഹാരാജാവിന് എല്ലാ നന്മകളുമാണ് ഭഗവാൻ നൽകിയിട്ടുള്ളത്, അല്ലെ? ഇതറിയാത്ത വിഡ്ഢികളാണ് പറയുന്നത്. ഇതാണ് ബലി മഹാരാജാവിനെ ഭൂമിയുടെ അടിയിലേക്ക് ചവിട്ടി താഴ്ത്തി പാതാളത്തിലേക്ക് എന്നൊക്കെ പറഞ്ഞു, അല്ലെ? അപ്പോ ഭഗവാനെ നൽകിയാൽ ഒരിക്കലും ഒരു നഷ്ടമാവില്ല. പ്രഭുപാദർ പറയുന്നു, നിങ്ങള് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് പല കാര്യത്തിലുള്ള സംഭാവനകളൊക്കെ നൽകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം സംഭവിക്കില്ല. അവർക്ക് അവരുടെ സമ്പത്തുകൾ കൃഷ്ണന്റെ അനുഗ്രഹത്തോടെ തിരികെ ലഭിക്കും എന്ന് പറയും. അതേസമയം അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതിയുടെ നാമധേയത്തിൽ സംഭാവനകൾ ശേഖരിക്കുന്നവർ അതിന്റെ നേരിയ ഒരു അംശം പോലും ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമ സേവനത്തിന് വേണ്ടിയല്ലാതെ വിനിയോഗിക്കാതിരിക്കുവാൻ വളരെ ശ്രദ്ധിക്കുകയും വേണം. സംഭാവനകളൊക്കെ ഭക്തന്മാര് കൊടുക്കും, അല്ലെ? എന്നാൽ അത് കൈകാര്യം ചെയ്യുന്നവരെ വളരെ ശ്രദ്ധിക്കണമെന്നാണ് പ്രഭുപാദർ ഇത് പറയുന്നത്. ഇത് നമ്മുടെ പണമല്ല, ഇത് കൃഷ്ണന്റെ പണമാണ്. പ്രഭുപാദർ സ്വന്തം മകൻ പണത്തിന് വേണ്ടി ചോദിക്കുകയുണ്ടായി. പ്രഭുപാദർ വിദേശത്തൊക്കെ പോയി വന്നതിന് ശേഷം പ്രഭുപാദരുടെ കൂടെ വിദേശത്തുള്ള ശിഷ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് തമാൽ കൃഷ്ണ ഗോസ്വാമി മഹാരാജാണ് പ്രഭുപാദരുടെ സെക്രട്ടറി. അപ്പോ പ്രഭുപാദരുടെ മകൻ വന്നിട്ട് എന്തൊക്കെയോ, അപ്പൊ വിദേശത്തൊക്കെ പോയി അച്ഛന്റെ കയ്യിൽ കുറച്ച് പണമൊക്കെ ഉണ്ടെന്ന് മകൻ അറിയാം. അല്ല, അതിനു മുന്നേ യാത്രയാക്കുമ്പോൾ ഇനി അച്ഛൻ തിരിച്ചു വരില്ല എന്ന് കരുതിയിട്ടാണ് യാത്രയാക്കിയിട്ടുണ്ടായിരുന്നത് എന്ന് പറഞ്ഞു. 70-ാമത്തെ വയസ്സിൽ അമേരിക്ക പോലുള്ള ശൈത്യരാജ്യത്ത് പോയിട്ട് ഇനി തിരിച്ചു വരില്ല എന്ന് മകൻ പോലും വിശ്വസിച്ചിരുന്നു എന്ന് ആ മകൻ പിന്നീട് പറയുന്നുണ്ട്. അപ്പൊ ആ മകൻ പ്രഭുപാദരുടെ അടുത്ത് കുറച്ച് പൈസക്ക് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് പൈസക്ക് ചോദിച്ചു. പ്രഭുപാദർ കൈമലർത്തി, എൻ്റെ അടുക്ക് എവിടെ പൈസ, നീ സെക്രട്ടറിനോട് ചോദിച്ചു നോക്കൂ. സെക്രട്ടറി പറഞ്ഞു, എന്റെ കയ്യിലുള്ളത് കൃഷ്ണന്റെ പണമാണ്, ആ കൃഷ്ണന്റെ പണം കൃഷ്ണന്റെ സേവനത്തിനായിട്ടുള്ളതാണ്, അത് മറ്റൊരു രീതിയിലും ചെലവാക്കാനല്ല എന്ന്. പ്രഭുപാദര് അദ്ദേഹത്തെ നോക്കുകയുണ്ടായി, സെക്രട്ടറി നോക്കുകയുണ്ടായി. സെക്രട്ടറി പുറകിലാണ് നടക്കുന്നത്. പ്രഭുപാദരുടെ അടുത്ത് ചോദിച്ച് കിട്ടാതപ്പോഴേ സെക്രട്ടറിയുടെ അടുത്തേക്ക് പോയിട്ട് ചോദിക്കുകയുണ്ടായി. അപ്പൊ സെക്രട്ടറി പറയുകയുണ്ടായി, പ്രഭുപാദർ വിചാരിച്ചു പ്രഭുപാദരെ ഭയന്നിട്ട് സെക്രട്ടറി പ്രഭുപാദരെ മകനല്ലേ വിചാരിച്ചിട്ട് പണം അനുവദിച്ചു കൊടുക്കുന്നതാണ് പ്രഭുപാദർ വിചാരിച്ചത്. ചിലപ്പോ അങ്ങനെ ചെയ്താലോ എന്ന്. പ്രഭുപാദർക്ക് കൊടുക്കണ്ട എന്നാണ്. അഥവാ ഇനി തന്റെ ശിഷ്യൻ സെക്രട്ടറി എന്റെ മകന് കൊടുത്തു കളയോ എന്നൊരു ഭയം ഉണ്ടായി. എന്നാൽ ശിഷ്യൻ എന്താണ് പ്രഭുപാദരെക്കാളും ഉറപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് കൃഷ്ണന്റെ ധനമാണ്, കൃഷ്ണന്റെ സേവനത്തിനാണ് എന്ന് പറയുകയുണ്ടായി തമാൽ കൃഷ്ണ മഹാരാജ്. പ്രഭുപാദർ അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിക്കുകയുണ്ടായി. ഇത് ശരി, ഓക്കെ. അപ്പൊ പ്രഭുപാദര് എന്താണ്, ഇത് കൃഷ്ണന്റെ ധനമാണ്, കൃഷ്ണന്റെ സേവനത്തിനുള്ളതാണെന്ന് പറഞ്ഞു, ശിഷ്യന്മാരെ പഠിപ്പിച്ചു. അത് തന്നെയാണ് ശിഷ്യന്മാരും പറഞ്ഞത്. പ്രഭുപാദരുടെ മകനായിട്ട് പോലും പറയുകയുണ്ടായി, ഈ പണം കൃഷ്ണന്റേതാണ്. അപ്പൊ പ്രഭുപാദരത്ത് വീണ്ടും വന്നു. സെക്രട്ടറി പറയുന്നു, ഇത് കൃഷ്ണന്റെ പണമാണ്, കൃഷ്ണന്റെ സേവനം. പ്രഭുപാദർ പറഞ്ഞു, അതെ, ഇത് കൃഷ്ണന്റെ ധനമാണ്. കൃഷ്ണാബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഭഗവാന്റെ സ്വത്താണ്. ഇതിലുള്ള പണവുമായാലും ബിൽഡിംഗ് ആയാലും എല്ലാം എന്താണ്, ഭഗവാന്റേതാണ്, അല്ലെ? നിമിത്ര മാത്രം ഭവസാജി. ഇതിൽ ഓരോ പൊസിഷനിൽ ഇരിക്കുന്നവരൊക്കെ എന്താണ്, അതെല്ലാം ഒരു നിമിത്തം മാത്രമാണ്. ഇതൊക്കെ ആരുടേതാണ്, ഭഗവാന്റേതാണ്. ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യരായിട്ടുള്ള AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരുടേതാണ് ഇതൊക്കെ. പ്രഭുപാദർ അന്ന് ഇതെന്റെ അല്ല കൃഷ്ണന്റെ ആണെന്ന് പറഞ്ഞു, അല്ലെ? എന്നാൽ നമുക്ക് ഇന്ന് പറയാൻ കഴിയും, ഇതൊക്കെ ഇസ്കോൺ ഉണ്ടാക്കിയിട്ടുള്ളത് പ്രഭുപാദരാണ്, പ്രഭുപാദരുടെ ആണ് ഇതൊക്കെ. ഇതൊക്കെ കൃഷ്ണൻ പ്രഭുപാദർക്ക് നൽകിയതാണ്. എന്നാൽ പ്രഭുപാദര് തന്റെ പേഴ്സണൽ ആവശ്യത്തിന് പോലും ഒരു രൂപ പോലും എടുത്തില്ല, തന്റെ മകന് പോലും നൽകിയില്ല. അപ്പൊ പ്രഭുപാദരുടെ പറയുന്നു, കൃഷ്ണന്റെ
അതേസമയം അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതിയുടെ നാമധേയത്തിൽ സംഭാവനകൾ ശേഖരിക്കുന്നവർ അതിന്റെ നേരിയ ഒരംശം പോലും ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമസേവനത്തിന് വേണ്ടി അല്ലാതെ വിനിയോഗിക്കാതിരിക്കുവാൻ വളരെ ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് പ്രഭുപാദർ നിർദ്ദേശങ്ങൾ നൽകുന്നു. അതാണ് ആ പണം ഭഗവാന്റെ ആണ്, ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം അല്ലെ. നമ്മൾ ഭഗവാന്റെ പണം അനാവശ്യമായിട്ട് ചെലവഴിച്ചാൽ എന്താണ് അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടത്. ഭഗവാന്റെ പണം അപഹരിച്ചു കഴിഞ്ഞാൽ പറയുന്നു, ഭഗവാന്റെ സമ്പത്തുകൾ അപഹരിച്ചു കഴിഞ്ഞാല് കോടിക്കണക്കിന് ജന്മങ്ങൾ മലത്തിലെ കൃമിയായിട്ട് ജീവിക്കേണ്ടതായിട്ട് വരുന്നു എന്ന് അല്ലെ. നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം സ്വർണം മോഷണം ചെയ്തു അല്ലെ. ശബരിമലയിലൊക്കെ സ്വർണം അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്നൊക്കെ പറയുന്നു അല്ലെ. ഇങ്ങനെയൊക്കെ ധനങ്ങളൊക്കെ അപഹരിക്കുന്നവരെന്താണ് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. അവര് ചൈതന്യ ചരിതാമൃതത്തിലൊക്കെ അതിനെക്കുറിച്ച്, ചൈതന്യ ചരിതാമൃത ഭാഗവതം 11-ാം സ്കന്ധത്തിലൊക്കെ ഭഗവാൻ ഉദ്ധവർക്ക് ഉപദേശങ്ങൾ നൽകുമ്പോൾ അത് ഉദ്ധവർക്ക് ഭഗവാൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നു. ഭഗവാന്റെ പണം അപഹരിക്കുന്ന ഒരാള്, ഭഗവാന്റെ സമ്പത്ത് അപഹരിക്കുന്ന ഒരാള് കോടിക്കണക്കിന് ജന്മങ്ങൾ മലത്തിലെ കൃമിയായിട്ട് ജീവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇതൊക്കെ അറിയാത്ത ആൾക്കാരാണ് ഇതൊക്കെ എടുത്തിട്ട് ദുരുപയോഗം ചെയ്യുന്നത് അല്ലെ. അപ്പൊ പ്രഭുപാദർ പറയുന്നത് നമ്മള് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, ഇത് കൃഷ്ണന്റേതാണ്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, ताय गौर प्रमानंदी हरे कृष्ण. അപ്പൊ ഇന്ന് ശ്രീല പ്രഭുപാദരുടെ ഗുരു ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജാവിന്റെ ആവിർഭാവ തിഥിയാണ്. ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് അല്ലെ. ഭഗവാന്റെ നിത്യലീലയിലുള്ള മഞ്ചരിയാണ്, നയനമണി മഞ്ചരിയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ ഭഗവാനോട് പ്രാർത്ഥിച്ചത് പ്രകാരമാണ്, കൃഷ്ണ എന്നെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് സഹായിക്കുവാനായിട്ട് അങ്ങയുടെ ശക്തിയെ തന്നെ എൻ്റെ അടുത്തേക്ക് അയക്കണമെന്ന് അദ്ദേഹത്തിന്റെ പിതാവ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന്റെ പിതാവ് ഭക്തി വിനോദ് സ്വാമി ഠാക്കൂർ പ്രഭുപാദ് അദ്ദേഹം പ്രാർത്ഥിക്കുകയുണ്ടായി. ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഭഗവാൻ തന്നെ അദ്ദേഹത്തിന്റെ ശക്തിയായിട്ടുള്ള ഭഗവാന്റെ നിത്യയിലുള്ള മഞ്ചരിയായിട്ടുള്ള നയനമണി മഞ്ചരിയെ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ പുത്രനായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ഇവിടെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് ഭക്തി വിനോദ് ഠാക്കൂറിനെ വളരെയേറെ സഹായിക്കുകയുണ്ടായി. തന്റെ 7ാമത്തെ വയസ്സിനുള്ളിൽ തന്നെ അദ്ദേഹം ശ്രീമദ് ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ ഹൃദയസ്ഥമാക്കുകയും എല്ലാം മനഃപ്പാടമാക്കുകയും ആ ഭക്തി വിനോദ് ഠാക്കൂറിനെ ഗ്രന്ഥങ്ങൾ എഴുതുന്നതിലും പ്രചരിപ്പിക്കുന്നതിലും ഒക്കെ സഹായിക്കുകയൊക്കെ ചെയ്തു. അറുപത്തിനാല് ഗൗഡിയ മഠങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി അദ്ദേഹം അല്ലെ. ശ്രീല പ്രഭുപാദരെ അത്രയും ഇഷ്ടമാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ്. എല്ലാ കാരുണ്യവും പ്രഭുപാദർക്ക് നൽകി അല്ലെ. 1922 പ്രഭുപാദർ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിനെ കാണുന്നത്. അദ്ദേഹം നൽകിയിട്ടുള്ള ഉപദേശം ആദ്യം തന്നെ കണ്ടപ്പോൾ, നിനക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, അതുകൊണ്ട് നീ ഇംഗ്ലീഷിൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കണം, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കണം അല്ലെ. എപ്പോഴെങ്കിലും പൈസ ലഭിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്യണം. ഈ 2 നിർദ്ദേശങ്ങളാണ് നൽകി. ആ നിർദ്ദേശങ്ങൾ പ്രഭുപാദർ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും അതിനായിട്ട് കഠിന പ്രയത്നം ചെയ്യുകയും അല്ലെ. അത് കഴിഞ്ഞിട്ട് 43 വർഷങ്ങൾക്ക് ശേഷമാണ് അത് സാധ്യമായിട്ടുള്ളത്. പല ആൾക്കാരും എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അത് കുറച്ച് കാലം കഴിഞ്ഞാൽ അതങ്ങ് മറന്നു പോകും അല്ലെ. ഗുരു പറയുന്നതാണ്, ഗുരു സമാധി ആയി കഴിഞ്ഞാൽ അതങ്ങ് മറന്നു പോകും അല്ലെ. ഇല്ല, പ്രഭുപാദര് ആ ഗുരു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് അത്രയും ആത്മാർത്ഥതയോടെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും അതിനായിട്ട് പ്രയത്നിക്കുകയും ചെയ്ത് അതിന്റെ ഫലമായിട്ട് 1965 പ്രഭുപാദർക്ക് അമേരിക്കയിലേക്ക് പോകാനും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനും ഒക്കെ സാധിച്ചു. അത് എപ്പോഴും പ്രഭുപാദർ ഒരിക്കലും തന്റെ ആ കഴിവിൽ അഹങ്കരിച്ചിരുന്നില്ല. പ്രഭുപാദർ എപ്പോഴും പറയും, എൻ്റെ ഗുരുദേവന്റെ കാരുണ്യം കൊണ്ടാണ് എനിക്ക് ഇതൊക്കെ സാധിച്ചിട്ടുള്ളത് എന്നാണ് പറയാറ്. ഓക്കെ, അങ്ങനെയുള്ള ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന്റെ ആവിർഭാവ തിഥിയാണ്. ഈ ലീലകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു അല്ലെ. ജഗന്നാഥ ഭഗവാന് പ്രിയപ്പെട്ടതാണ്. ജഗന്നാഥ ഭഗവാൻ ദർശനം നൽകുവാനായിട്ട് ഭക്തി വിനോദ് ഠാക്കൂറിന്റെ വീടിന്റെ മുന്നിൽ രഥം നിൽക്കുകയും അല്ലെ, ആനകൾ പോലും വന്ന് വലിച്ചിട്ട് പോലും രഥം അവിടെ നിന്ന് 1 ഇഞ്ച് പോലും നീങ്ങാതിരിക്കുകയും അവസാനം ഭക്തി വിനോദ് ഠാക്കൂറിന്റെ പത്നി കുട്ടിയായിരിക്കുന്ന ബിമല പ്രസാദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിനെയും കൊണ്ട് വരികയും
ആ ജഗന്നാഥ ഭഗവാന്റെ രഥത്തിന് മുന്നിൽ ആ കുട്ടിയെ നമസ്കരിപ്പിക്കുകയും ചെയ്തു. ആ ജഗന്നാഥ ഭഗവാന്റെ കഴുത്തിലുള്ള മാല ആ കുട്ടിയുടെ ദേഹത്തിൽ വീഴുകയും അപ്പോഴും ഭക്തി വിനോദ ഠാക്കൂറിന് മറ്റുള്ളവർക്കൊക്കെ മനസ്സിലായി ഈ കുട്ടിയെയാണ് ഭഗവാൻ അയച്ചിട്ടുള്ളത് എനിക്കായിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെയുള്ള ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന്റെ ആവിർഭാവ തിഥിയാണ് ഇന്ന്, അവതാര ദിനമാണ്. ഇപ്പൊ ഭഗവാന്റെ നിത്യലിലുള്ള മഞ്ചരിയാണ്, നയനമണി മഞ്ചരിയാണ് ഇവിടെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് സിംഹഗുരുവായിട്ട് അവതരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ശ്രീല പ്രഭുപാദരുടെ ശിഷ്യനായിട്ടുള്ള ഗൗർ ഗോവിന്ദ് സ്വാമി മഹാരാജ്, അദ്ദേഹത്തിന്റെ തിരോഭാവ തിഥിയാണ് ഇന്ന്. ഭഗവാന്റെ നിത്യലീലയിലേക്ക് പോയിട്ടുള്ള ആ തിഥിയാണ് 1996 ഫെബ്രുവരിയിൽ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജാവിന്റെ ആ ആവിർഭാവ തിഥിയിൽ പകലൊക്കെ അദ്ദേഹത്തെ കുറിച്ച് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിനെ കുറിച്ച് ക്ലാസ്സുകളൊക്കെ എടുത്തു, കീർത്തനങ്ങളൊക്കെ ചൊല്ലി. പിന്നീട് രാത്രിയിൽ ഭഗവാനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടാണ് അദ്ദേഹം ശരീരം ഉപേക്ഷിച്ചു പോയിട്ടുള്ളത്. മായാപൂർ ഡാമിൽ വെച്ചിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജാവിന്റെ അവതാര ദിനത്തിൽ ആവിർഭാവ തിഥിയിൽ അവിടെ വന്നിട്ട് സീനിയർ ആയിട്ടുള്ള ഭക്തന്മാരെ 2-3 പേര് വന്നിട്ട് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ജഗന്നാഥ ഭഗവാനെ കുറിച്ചിട്ട്. യഥാർത്ഥത്തിൽ ചൈതന്യ മഹാപ്രഭു അവിടെ ജഗന്നാഥപുരിയിൽ താമസമാക്കിയത് സച്ചിമാതാവ് പറഞ്ഞത് കൊണ്ട് മാത്രമാണോ എന്നുള്ള കാര്യം അന്വേഷിക്കുകയുണ്ടായി. അല്ല, അതിന്റെ വേറെ എന്തെങ്കിലും ഉണ്ടോ ലീലകളെ? അപ്പോ സച്ചിമാതാവ് പറഞ്ഞിട്ടാണ് ഇവിടം വിട്ടു പോകരുത്, വൃന്ദാവനത്തിൽ നിന്നും പോകരുത് എന്ന് പറഞ്ഞിട്ടാണ് പുരിയിൽ നിന്നത് അല്ലെ. അതിനും ഉപരിയായിട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ആഗ്രഹിക്കും, അതിനെക്കുറിച്ച് വിവരിക്കുകയും ചെയ്യും. ചൈതന്യ മഹാപ്രഭു ആരാണ്? കൃഷ്ണൻ തന്നെ രാധാറാണിയുടെ ഭാവത്തിൽ വന്നിട്ടുള്ളതാണ് അല്ലെ. അതുപോലെ ജഗന്നാഥ ഭഗവാൻ രാധാറാണി പിരിഞ്ഞിരിക്കുന്ന കൃഷ്ണന്റെ ഭാവത്തിലുമാണ് അല്ലെ. അതിനെ കുറിച്ചിട്ടൊക്കെ ആ ലീലകളെ കുറിച്ച് കൊണ്ട് വിവരിച്ചുകൊണ്ട് ശരീരം വിട്ടുപോവുകയാണ് ഉണ്ടായത് ഗോവിന്ദ്. അതിനെ കുറിച്ച് വിവരിക്കുകയും എല്ലാവരോടും ഹരിനാമം ജപിക്കൂ ഹരിനാമം ജപിക്കൂ എന്ന് പറഞ്ഞ ഉച്ചത്തിൽ ഹരിനാമം ജപിക്കുകയും, എന്റെ ഗോപാൽ എവിടെ ഗോപാൽ എവിടെ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹത്തിന്റെ ആ മൂർത്തിയുടെ ഫോട്ടോ ഗോപാലിനെ കയ്യിലെടുത്തിട്ട് അത് ഗോപാൽ ഗോപാൽ എന്ന് വിളിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിച്ചു. പിന്നെ മായപ്പുരി ഡാമിൽ വെച്ചിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന്റെ ആവിർഭാവ തിഥിയിൽ അല്ലെ. അപ്പൊ തിരിച്ച് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുപോയതാ. ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജ് എന്ന് പറയുന്നതും ഒരു സാധാരണ വ്യക്തിയല്ല. ഇവരൊക്കെ ഗുരുക്കന്മാരൊക്കെ ഭഗവാന്റെ നിത്യലീലയുള്ളവരാണ്, ഭഗവാന്റെ പാർഷദന്മാരായിട്ടുള്ളവരാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന്റെ തിരുഭാവ തിഥി കൂടിയാണ്. നമുക്കറിയാം, പുരിയിലൊക്കെ പോകുന്നവർ ഭുവനേശ്വറിലൊക്കെ പോകുമല്ലോ, ഭുവനേശ്വർ ഇസ്കോൺ, അവിടെ അദ്ദേഹത്തിന്റെ സമാധി. അദ്ദേഹം മായാപൂരിൽ തന്നെ വേറൊരു അവസരത്തിൽ അദ്ദേഹം ഭാവ സ്റ്റേജിൽ 2 മാസത്തോളം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പരിസരം മറന്നുകൊണ്ട് എപ്പോഴും കൃഷ്ണനെ ഓർത്തുകൊണ്ട് ഭഗവാന്റെ ലീലകൾ ഓർത്തുകൊണ്ട് ആ ഒരു റൂമിൽ അവിടെ അടച്ചിടുകയുണ്ടായിരുന്നു. ഒന്നും ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ഒന്നും ചെയ്യാതെ 2 മാസക്കാലത്തോളം ആ സമാധി അവസ്ഥയിൽ ഉണ്ടായിരുന്നു. ഇതൊക്കെ നടക്കുന്നതിന്റെ മുന്നെയാണ്, ശരിയായ സമാധി ആവുന്നതിന്റെ മുന്നേ 2 മാസക്കാലത്തോളം അവിടെ അങ്ങനെ ലീലകൾ ചെയ്യേണ്ടത്. ഡോക്ടർമാരൊക്കെ പരിശോധിച്ചു, ഇദ്ദേഹത്തിന് യാതൊരു കുഴപ്പമില്ല, എല്ലാം കറക്റ്റ് ആയിട്ട് നടക്കുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ഒന്നും ചെയ്തില്ല. എവിടെയെങ്കിലും ഓടിപ്പോകുന്നതായിട്ട് ഭക്തന്മാർ അവിടെ ഒരു റൂമിൽ തളച്ചിരിക്കുന്നത്. ആ റൂമിലൊക്കെ കൃഷ്ണ കൃഷ്ണ എന്നൊക്കെ വിളിച്ചിട്ട് ആ റൂമിന്റെ ഭിത്തിയിലൊക്കെ തലയടിച്ചിട്ട് അവിടെ വീഴും. അങ്ങനെ അതീന്ദ്രിയ ആനന്ദത്തില് ആ ഒരു പാവ സ്റ്റേജില് 2 മാസക്കാലം അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജ്. ഇപ്പൊ അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ളതാണ്, പ്രഭുപാദര് തറക്കല്ലിട്ടുള്ളതാണ് ഭുവനേശ്വർ ക്ഷേത്രം. എന്നാൽ അത് പൂർത്തീകരിച്ചിരുന്നില്ല. പ്രഭുപാദരെ എടുത്ത് അദ്ദേഹം പറയുകയുണ്ടായി, ഈ ക്ഷേത്രം പൂർത്തീകരിച്ചാൽ അങ്ങ് വരില്ലേ എന്നുള്ള കാര്യം. തീർച്ചയായിട്ടും പ്രഭുപാദര് വന്നു എന്ന് പറയുന്നു. ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജിനെ പ്രഭുപാദരെ കാണാനായിട്ട് സാധിച്ചു. അവിടെ ആ വിഗ്രഹ പ്രതിഷ്ഠയൊക്കെ നടക്കുന്ന സമയത്ത് പ്രഭുപാദര് പറഞ്ഞ പ്രകാരമാണ് അവിടെ മൂർത്തികളെയൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. പ്രഭുപാദർക്ക് പ്രിയപ്പെട്ടുള്ള ഭക്തനാണ്. വൃന്ദാവനത്തിൽ ഒരു ഗുരുവിനെ അന്വേഷിച്ച് അദ്ദേഹം ഇറങ്ങി തിരിച്ചതായിരുന്നു. അവസാനം വൃന്ദാവനത്തിലേക്കുള്ള ട്രെയിനിൽ കയറുകയും വൃന്ദാവനത്തിൽ എത്തിച്ചേരുകയുണ്ടായി. ആ വൃന്ദാവനത്തിലേക്ക് വരുന്ന യാത്രയിൽ ഈ പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ, വിദേശത്തുള്ള ശിഷ്യന്മാരൊക്കെ അവിടെ സീറ്റിലൊക്കെ ഇരുന്നിട്ട് വരികയായിരുന്നു. അപ്പൊ ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജ് അവിടെ ബാത്റൂമിന്റെ സൈഡിലായിട്ട് അവിടെ നിലത്ത് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് നാമം ജപിക്കുന്നുണ്ടായിരുന്നു.
പിന്നീട് പ്രഭുപാദരെ കുറിച്ച് അറിയുകയും പ്രഭുപാദരെ കാണാനായിട്ട് പെർമിഷൻ ചോദിക്കുകയൊക്കെ ചെയ്തു. പ്രഭുപാദരെ കണ്ട ഉടനെ പ്രഭുപാദർ അദ്ദേഹത്തോട് ചോദിച്ചത്, നീ സന്യാസം എടുത്തോ എന്നാണ്. ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിനക്ക് സന്യാസം ഞാൻ നൽകാം എന്ന് പറയും. അപ്പൊ അങ്ങനെ പ്രഭുപാദരെ അദ്ദേഹത്തിന് ഫസ്റ്റ് ഇനിഷ്യേഷനും സെക്കൻഡ് ഇനിഷ്യേഷനും നൽകുകയും പിന്നീട് കുറച്ചു കാലങ്ങൾക്ക് ശേഷം സന്യാസം നൽകുകയും ഉണ്ടായി. അപ്പോ വിദേശത്തുള്ള ഭക്തന്മാരൊക്കെ അമ്പരക്കുകയുണ്ടായി. അവരൊക്കെ കുറെ കാലമായി പ്രഭുപാദരുടെ കൂടെ അവർക്കൊന്നും ഫസ്റ്റ് ഇനിഷ്യേഷൻ വരെ കിട്ടിയില്ല, ദീക്ഷ പോലും ലഭിച്ചില്ല. ഇത് ഇന്ന് രാവിലെ കണ്ടിട്ടുള്ള ഒരാൾക്ക് ദീക്ഷയും ബ്രാഹ്മണിക് ദീക്ഷയും ഒക്കെ കേൾക്കുന്നു. അവരെ ശിഷ്യന്മാരൊക്കെ സംശയിച്ചു. പ്രഭുപാദർ പറഞ്ഞു, എനിക്ക് നിങ്ങളെ കുറിച്ച് ഭയമുണ്ട്, എന്നാൽ എനിക്ക് ഗൗർ ഗോവിന്ദനെ കുറിച്ചിട്ട് ഭയമില്ല. ഇവരുടെ തലമുറ 10 തലമുറ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതാണ്, ശുദ്ധ വൈഷ്ണവരാണ്, ശുദ്ധ ഭക്തന്മാരാണെന്ന് പറയുന്നുണ്ട്. ജഗന്നാഥ ഭഗവാന് കീർത്തനങ്ങൾ ചെയ്യുകയും സേവനങ്ങൾ ചെയ്യുന്നതും ആ പരമ്പരയിൽപ്പെട്ടിട്ടുള്ളവരാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവൻ ഒരിക്കലും പതിച്ചു പോകുന്നതായിട്ട് എനിക്ക് ഭയമില്ല, നിങ്ങളെ കുറിച്ചാണ് എനിക്ക് ഭയം എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ കുറച്ചു കാലങ്ങൾക്ക് ശേഷം സന്യാസവും കൊടുക്കുകയുണ്ടായി. അതിനുശേഷം പുരിയിൽ അവിടെ പോയിട്ട് ഭുവനേശ്വറിൽ പോയിട്ട് ക്ഷേത്രം എടുക്കുവാനായിട്ട് പറഞ്ഞു. നിനക്ക് പണവോ ശിഷ്യന്മാരെ കൂടെ അനുയായികളെ ഒന്നും തരില്ല, നീ ഒറ്റയ്ക്ക് പോയിട്ട് ക്ഷേത്രം എടുക്കണം എന്ന് പറയുകയുണ്ടായി. അതുപ്രകാരം പ്രഭുപാദരുടെ ആജ്ഞപ്രകാരം അവിടെ പോവുകയും അവിടെ ഭുവനേശ്വരം എന്ന് പറയുന്ന ഒരു കാടായിരുന്നു ആ സമയത്ത് എന്ന് പറയുന്നു. ആ കാട്ടില് ഒരു ഹട്ടൊക്കെ കെട്ടിയിട്ട് അവിടെ താമസിക്കുകയുണ്ടായി. അങ്ങനെ പതുക്കെ പതുക്കെ അവിടെ ക്ഷേത്രം എടുക്കുവാനായിട്ടുള്ള തയ്യാറെടുപ്പുകളുണ്ട്. പ്രഭുപാദര് ഒരിക്കൽ അവിടെ ക്ഷണിച്ചിട്ട് വരികയുണ്ടായി. പ്രഭുപാദർക്ക് വിശ്രമിക്കുവാനായിട്ട് അവിടെ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് ഒക്കെ AC റൂമൊക്കെ അറേഞ്ച് ചെയ്യുകയുണ്ടായി. എന്നാൽ പ്രഭുപാദർ അവിടെ താമസിച്ചില്ല. പ്രഭുപാദർ വന്നപ്പോൾ പറഞ്ഞു, ഗൗർ ഗോവിന്ദൻ എവിടെ നിൽക്കുന്നു അവിടെയാണ് ഞാനും താമസിക്കുക എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദരുടെ ആ ഹട്ടില് ചെറിയൊരു കുടിൽ, ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജന്റെ ആ കുടിലെ പ്രഭുപാദരും 16 ദിവസത്തോളം അങ്ങനെ താമസിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. ധാരാളം സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ടായി. പ്രഭുപാദരെ പറ്റി പലരും പല കാര്യങ്ങളും, പ്രഭുപാദർ വ്യാസദേവന്റെ അവതാരമാണ്, അല്ല സഖയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജ് പറഞ്ഞു, തെറ്റായിട്ടുള്ള കാര്യം ആരും ഒരാളും പ്രചരിപ്പിക്കരുത്. ഞാൻ കണ്ടു പ്രഭുപാദർ എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യലയിലുള്ള മഞ്ചരിയാണ്, രാധാകൃഷ്ണന്മാരുടെ പ്രിയപ്പെട്ട സഖിയാണ്, പ്രിയ സഖിയാണ് എന്ന് പറയുകയുണ്ടായി ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജ്. അദ്ദേഹം കണ്ടു, കണ്ടു ആ രൂപം, ഞാൻ അറിഞ്ഞു അത് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ പല സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളും ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജുമായിട്ട് ഡിസ്കസ് ചെയ്യും. പ്രഭുപാദരുടെ ശിഷ്യന്മാർ പോലും സമ്മതിച്ചില്ല ആ കാട്ടില് ഒരു അമ്പലം എടുക്കുവാനായിട്ട്. പ്രഭുപാദർ പറഞ്ഞു, എന്റെ സെക്രട്ടറിമാരും ശിഷ്യന്മാരൊന്നും സമ്മതിക്കുന്നില്ല, ഇവിടെ അമ്പലം വേണ്ട എന്നാണ് പറയുന്നത്. എന്നാൽ ഞാൻ നിനക്ക് ഉറപ്പ് തരുന്നു, നീ അമ്പലം എടുക്കണം, ഈ ലോകത്തിലെ തന്നെ പ്രശസ്തമായിട്ടുള്ള അമ്പലമായിരിക്കും നിന്റേതെന്ന് പറയും. നമുക്കറിയാം, ജഗന്നാഥപുരിയിലേക്ക് പോകുന്ന ഭക്തന്മാരൊക്കെ അവിടെ ഭുവനേശ്വറിൽ പോയിട്ട് അല്ലെ, അവിടെയൊക്കെ എയർപോർട്ടും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഭുവനേശ്വറിലാണ് അല്ലെ. ഭുവനേശ്വറിൽ പോയിട്ട് അവിടെ ഇവിടെ ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജിന്റെ ആ ടെമ്പിളിലൊക്കെ പോയിട്ടാണ് പലരും പിന്നീട് പുരിയിലൊക്കെ പോകുന്നത് അല്ലെ. അതുപോലുള്ള വിദേശത്തുള്ള ഭക്തന്മാർക്കൊക്കെ പുരിയില് പ്രവേശനം നിഷേധിച്ചിരിക്കുന്നു. അവർക്കൊക്കെ ഭഗവാന്റെ ദർശനം എടുക്കുവാൻ, ജഗന്നാഥ ഭഗവാന്റെ ദർശനം എടുക്കുവാനായിട്ടാണ് അവിടെ ഇസ്കോണിന്റെ ഭുവനേശ്വറിലെ ടെമ്പിളിലെ ഭക്തന്മാർ ധാരാളമായിട്ട് വരുന്നത്. അപ്പൊ അവിടെ ജഗന്നാഥൻ സ്വയം വന്നിട്ടുള്ളതാണെന്ന് പറഞ്ഞു. പ്രഭുപാദർ പറഞ്ഞു 3 ഓൾട്ടർ ഉണ്ടാക്കാനായിട്ട് പറഞ്ഞു. അവിടെ 2 ഓൾട്ടറിലേക്കുള്ള DTC നീ ഉണ്ടാക്കിയാൽ മതി, കൃഷ്ണ ബലറാമിനെയും ഗൗർനിത്തായെയും മാത്രം നീ പ്രതിഷ്ഠിച്ചാൽ മതി, ജഗന്നാഥന് വേണ്ടിയിട്ടുള്ള ഓൾട്ടർ അവിടെ വെച്ചോളൂ. ജഗന്നാഥൻ സ്വയം അവിടേക്ക് വരുന്നുണ്ടായി. ഒരു ദിവസം ഒരു ഭക്തൻ, അവിടെയുള്ള പ്രദേശവാസി ഒരു ദിവസം വന്ന് പറയുകയുണ്ടായി, എനിക്ക് എൻ്റെ വീട്ടിൽ ജഗന്നാഥ്, ബലദേവ്, സുഭദ്രയുണ്ട്, എനിക്ക് അവരെ ഒന്നും ആരാധിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാൻ പറഞ്ഞു നിങ്ങളെടുത്ത് വന്നിട്ട് ചോദിക്കുവാൻ എന്ന് പറഞ്ഞ് അവിടേക്ക് വരികയും ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജിന്റെ ശിഷ്യന്മാരൊക്കെ പോയി കാണുകയും അതിനെ കൊണ്ടുവരികയോ അവരെ പ്രതിഷ്ഠിക്കുകയോ ഒക്കെ ചെയ്യുകയുണ്ടായി. അപ്പൊ പ്രഭുപാദർ അന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ കാര്യങ്ങളൊക്കെ പിന്നെ പ്രഭുപാദർ സമാധിയായി കുറെ വർഷങ്ങൾക്ക് ശേഷമാണ്, 15 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ അന്ന് പ്രഭുപാദർ പറഞ്ഞിട്ടുള്ളതായിരുന്നു, ഈ അമ്പലം നിർമ്മിച്ചിട്ട് 3 ഓൾട്ടർ നിർമ്മിച്ചുള്ളൂ, മൂർത്തി സ്വയം വരും, ജഗന്നാഥ ഭഗവാൻ ഇവിടേക്ക് സ്വയം വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ മൂർത്തിയാണ് അവിടെ ജഗന്നാഥ ഭഗവാൻ, പുരിയിലുള്ള അതേ ജഗന്നാഥ ഭഗവാൻ തന്നെയാണ് അവിടെയുള്ളത്. ഇപ്പോ പതീതരായിട്ടുള്ള ആൾക്കാർക്ക് ദർശനം നൽകാനായിട്ട് അല്ലെ,
അവർക്കൊക്കെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് ഭഗവാൻ അവിടേക്ക് വന്നിട്ടുള്ളതാണ്. ഓക്കെ, അങ്ങനെയുള്ള ആ ശുദ്ധ ഭക്തന്റെ തിരോഭാവ തിഥിയും കൂടിയാണ് ഇന്ന്. അപ്പൊ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ചൈതന്യ ചരിതാമൃതത്തിൽ വിവരിച്ചിരിക്കുന്ന നിത്യാനന്ദ പ്രഭുവിന്റെ ആ ഒരു പരമ്പരയിൽ വരുന്ന, ആ ശിഷ്യ പരമ്പരയിൽ വരുന്ന ശ്രീ പുരുഷോത്തമദാസ് ഠാക്കൂർ എന്ന് പറയുന്ന ആ ശുദ്ധ ഭക്തന്റെയും തിരോഭാവ തിഥിയാണ്. പുരുഷോത്തമ ഠാക്കൂർ എന്ന് പറയുന്നത് കൃഷ്ണലീലയിലെ ഒരു സഖയാണ്, ഭഗവാന്റെ സഖയാണ്. സ്റ്റോക കൃഷ്ണ എന്ന് പറയുന്ന ആ ഒരു സഖയാണ് പുരുഷോത്തമദാസ് ഠാക്കൂർ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ആ ശുദ്ധ ഭക്തന്മാരുടെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന്റെ ആവിർഭാവ തിഥിയാണ്. അതുപോലെ തന്നെ ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജിന്റെ തിരോഭാവ തിഥി, അതുപോലെ തന്നെ ശ്രീ പുരുഷോത്തം ഠാക്കൂറിന്റെ തിരോഭാവ തിഥിയൊക്കെയാണ്. നമുക്ക് ആ തിഥിയില് നമുക്ക് ആ ശുദ്ധ ഭക്തന്മാരോട് പ്രാർത്ഥിക്കാം. നമുക്കും കൂടുതൽ നല്ല രീതിയിൽ ഭഗവാന്റെ നാമം ജപിക്കുവാനും ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്യാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. 3 പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ ജഗന്നാഥ. കൂടുതൽ സമയം എടുത്തു എല്ലാവരോടും. ധാരാണ് ഗൗർഗോസ്വാമി മഹാരാജ് എങ്ങനെ പാടുവോ? ഹരേ കൃഷ്ണ പാടും. കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ